ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവ. ശ്രീഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശനം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ. ഗുരുദേവ് കി ജയ. ആനന്ദ കോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ കർമ്മയോഗാണ് അല്ലെ ക്ലാസ്. ഇന്നലെ എത്രാമത്തെ 8ാമത്തെ ശ്ലോകം വരെ ആയിരുന്നുണ്ടല്ലേ. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. 9ാമത്തേതല്ലേ ഇന്നത്തെ? ഓക്കെ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ്. ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ നമ്മൾ കർമ്മയോഗമാണ് അല്ലെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കർമ്മയോഗം എന്ന് പറയുമ്പോ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാനെ അർപ്പിച്ച് ചെയ്യുക. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക, അതിലൊന്നും ബലം പ്രതീക്ഷിക്കാതിരിക്കുക. അങ്ങനത്തെ കാര്യങ്ങളല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് കർമ്മയോഗം എന്ന് പറയും. യോഗം എന്നുള്ള ശബ്ദം വരുമ്പോൾ എന്താണ് നമുക്കറിയാം, ഭഗവാനായിട്ട് കണക്ഷൻ. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം. യോഗം എന്ന് പറയുമ്പോ ഭഗവാനായിട്ട് അവിടെ കണക്റ്റഡ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളായാലും ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മൾ കർമ്മയോഗമായി മാറി എന്നാ പറയുന്നത്. അപ്പൊ ഇതില് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്
യജ്ഞാദാർത്ഥ കർമ്മണോ നൈത്ര ലോകേയം കർമ്മ ബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗേ സമാചരാം. കർമ്മം വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിനെ മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുന്നേയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഭഗവാന്റെ സംതൃപ്തിക്കാൻ നിർവഹിക്കും. അങ്ങനെ ചെയ്ത് നിനക്ക് എന്നെന്നും ബന്ധമുക്തനായി തീരും. അപ്പൊ ആ കർമ്മത്തിനെ പറ്റിയാണ്, അതായത് കർമ്മം എന്താണ്, കർമ്മയോഗത്തിൽ കർമ്മം എന്താണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാതും ഭഗവാന് വേണ്ടി അനുഷ്ഠിക്കേണ്ടതാണ്. അത് ഭഗവാന് വേണ്ടി അനുഷ്ഠിക്കുക. അപ്പൊ നമ്മ കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഭഗവാനെ അനുഷ്ഠിക്കാന്ന് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിന്താഗതി അങ്ങനെയായിരിക്കണം. അതാണ് അതിൻ്റെ ഉദ്ദേശം. നമ്മൾ ഫലം ഒന്നും പ്രതീക്ഷിക്കാതായിരിക്കണം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അതിൽ പറയുന്നത് യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നാണ് അർത്ഥം. എല്ലാ യജ്ഞാചരണം ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഭോക്താവ്. അപ്പൊ ആയ കൺസെപ്റ്റ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത് യാഗാനുഷ്ഠാനമാണെങ്കിലും അതേപോലെ തന്നെ യജ്ഞങ്ങൾ എന്ന് പറയാം, യാഗാനുഷ്ഠാനം എന്ന് പറയാം, അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുന്ന രീതി എന്ത് തന്നെ പറഞ്ഞാലും അതെല്ലാം അതും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ലക്ഷ്യവും വിഷ്ണുവിന്റെ തൃപ്തിപ്പെടുത്തലാണ്. വർണ്ണാശ്രമങ്ങൾ നമ്മൾ സൃഷ്ടിച്ചത് തന്നെ അൾട്ടിമേറ്റ് നമ്മളെ പതുക്കെ പതുക്കെ മുക്തി പദത്തിലേക്ക് കൊണ്ടുപോകുന്നതിനാണ്. അതിനാണ് അത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുക. ഭഗവാനെ തൃപ്തിപ്പെടുത്താന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാൻ സന്തോഷിക്കുന്നതോടുകൂടി നമ്മളും സന്തോഷിക്കപ്പെടും. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ. വിഷ്ണു പ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിൽ ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിന് ബന്ധനത്തിന് കാരണമായി തീരും. എന്തെന്നാൽ പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനും ഉണ്ട് പ്രതികരണം. ഏത് തരം പ്രതികരണം കർത്താവിനാൽ ബന്ധപ്പെടുത്തും. അപ്പൊ അതാണ് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ, നമുക്ക് പുണ്യകാര്യങ്ങൾ ചെയ്താൽ പുണ്യമായിട്ടുള്ള ഫലങ്ങൾ നമ്മൾ ലഭിക്കും. പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പാപഫലങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കും. അത് ഭഗവാനായിട്ട് കണക്റ്റഡ് അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാപവും പുണ്യവും തീർന്നതിന് ശേഷമാണ് ശരിക്കും നമ്മൾ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുക. ഈ രണ്ടും പാപവും പുണ്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളാണ്. ആത്മീയ ലോകത്തിൽ പാപവും പുണ്യവും ഇല്ല. അത് രണ്ടും കഴിയുമ്പോഴാണ് നമ്മൾ അവിടേക്ക് പോവാം. പുണ്യം കിട്ടിയാൽ നമ്മൾ മുന്നിലേക്ക് പോകാം, പാപം കിട്ടിയാൽ താഴ്ത്തിക്ക്. പക്ഷെ ഇത് രണ്ടിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മീയ ലോകം. അതാണ് ഭഗവാന്റെ ലോകം. കൃഷ്ണബോധത്തോടെ കർമ്മം നിർവഹിച്ചുകൊണ്ടിരുന്നാൽ മുക്താവസ്ഥയിലാണ്. അന്ന് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ മുക്താവസ്ഥ, അതായത് ഭൗതിക നിലയിൽ നിന്ന് നമ്മൾക്ക് മാറ്റം വരും. ഈ ഭൗതികതയിലാണ് നമുക്ക് എല്ലാതുമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതായത് അതൊക്കെ ശരിക്കും ശരീരത്തിന്റെ പ്രശ്നമാണ്, ആത്മാവിന്റെ പ്രശ്നമല്ല. ആത്മാവ് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അംശമാണ്. അപ്പോഴത് സച്ചിദാനന്ദത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ അത് എന്ന് മനസ്സിലാക്കുന്നത് ആ അവസ്ഥ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മുക്താവസ്ഥയിലായി എന്ന് നമുക്കറിയാം. കൃഷ്ണബോധത്തോടുള്ള പ്രവർത്തനങ്ങൾ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തി നേടി ഒരാളെ ദിവ്യപ്രാപ്തമായ ഭഗവത് സേവനത്തിൽ ഉയർത്തുകയും ഭഗവത്ധാമത്തിൽ എത്താൻ യോഗ്യനാക്കുകയും ചെയ്യുന്നു. അപ്പൊ കൃഷ്ണബോധ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ആത്മീയ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പതുക്കെ ഉയർത്തുകയും നമ്മളെ ഭഗവാന്റെ സേവനത്തിലേക്ക്, ഭഗവാന്റെ സേവനം ചെയ്യുന്ന ലെവലിലേക്ക് നമ്മൾ ഉയർത്തും. ഞാൻ പറഞ്ഞ പോലെ പ്രൈം മിനിസ്റ്ററിന്റെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ആവണമെങ്കിൽ തന്നെ പലതരം പരീക്ഷകളൊക്കെ നാം പാസ്സാവണം എന്ന് പറഞ്ഞല്ലോ. അത് ഒറ്റയടിക്ക് നമുക്ക് ആവില്ല അല്ലെ എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ കുറെ കാര്യങ്ങൾ ഉണ്ടാവും, എക്സാമിനേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ നമ്മളെ പതുക്കെ അതിലേക്ക് ഉയർത്തും. അങ്ങനെ ഭഗവത്ധാമത്തിലേക്ക് എത്താൻ നമുക്ക് യോഗ്യനാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് ഭക്തി എന്ന കാര്യം നമുക്ക് ലഭിക്കില്ല. എല്ലാവരിലും ഭക്തി ഉണ്ടെങ്കിലും പല ലെവലിലായിരിക്കും. പക്ഷെ എന്താണ്, നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നാം ഉത്തമമായ ആ ലോകത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ പറയുന്നത് നമ്മളെ ജനറൽ ആയിട്ട് പറയുമ്പോൾ യോഗ ലാഡർ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കുറച്ചു നേരത്തെ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ബ്രഹ്മ സാക്ഷാത്കാരം, പിന്നെ പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറഞ്ഞ 3 തരം സാക്ഷാത്കാരങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ ഇപ്പോഴത്തെ എന്ന് പറയുമ്പോൾ എനിമൽ ലൈഫാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത് അല്ലെ. നമ്മുടെ ഇഷ്ടത്തിന് മറ്റുള്ളവർ കൈകടത്തിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എനിമൽ ലൈഫ് എന്ന് പറയുന്നത്. ഇപ്പൊ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും 90% വ്യക്തികൾ നമുക്ക് വേണമെങ്കിൽ എനിമൽ ലൈഫിൽ എന്ന് പറയാം. നമ്മൾ എന്താണ്, നമുക്ക് ജീവിക്കുന്നു, നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അതിനുവേണ്ടി ഭൗതികമായിട്ട് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അത് മനുഷ്യനും മൃഗവും തമ്മിലും ഒരു വ്യത്യാസം ഇല്ലാത്ത ഒരു അവസ്ഥ. അതാണ് നമ്മൾ പറയുന്നത് എനിമൽ ലൈഫ് എന്ന് പറഞ്ഞിട്ട്. അതിൽ നിന്ന് നമ്മൾ കർമ്മകാണ്ഡ എന്ന് പറയുന്ന ഒരു
കാര്യത്തിലേക്ക് നമ്മൾ ഉയരുന്നു. കർമ്മകാണ്ഡ എന്ന് പറയുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ബലം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് കർമ്മകാണ്ഡ എന്ന് പറയുന്ന അവസ്ഥയിൽ. വേദങ്ങളിൽ ഫസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു, ഇപ്പൊ ദേവലോകത്തേക്ക് പോണതും അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ കിട്ടുന്നതും അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. കുറെ നമ്മളെ പോലുള്ള പല ഭക്തികളും അങ്ങനെ ആയിരിക്കും. നമ്മൾ കുറെ കാര്യങ്ങൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന നമുക്ക് ഭൗതികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോഴാണ് കർമ്മകാണ്ഡ എന്ന് പറഞ്ഞ അടുത്ത ലെവലിലേക്ക് വരുന്നത്. പിന്നാണ് സകാമ കർമ്മ യോഗ, ഫ്രൂട്ട്സ് ഓഫ് വർക്ക്. അതായത് സകാമ കർമ്മ എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് അത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അതിൽ നമ്മൾ എന്താണ്, നമ്മൾക്ക് ആഗ്രഹങ്ങൾ അപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അതിനു വേണ്ടി പല കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ അതിനെ സകാമ എന്ന് പറയും. പിന്നെ അടുത്തത് നിഷ്കാമ കർമ്മ. നിഷ്കാമ കർമ്മയിൽ എത്തുമ്പോഴാണ് നമ്മൾ എന്താണ്, നമ്മൾ ബലം പ്രതീക്ഷിക്കാതെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാവുന്ന ലെവലിലേക്ക് എത്തുക. അതാണ് നിഷ്കാമ കർമ്മ എന്ന് പറഞ്ഞത്. പിന്നെ വരുന്നതാണ് ജ്ഞാനയോഗ. ജ്ഞാനയോഗ, അത് ജ്ഞാനയോഗ എന്ന് പറയുമ്പോൾ ആ ജ്ഞാനത്തിന് ഇമ്പോർട്ടന്റ് കൊടുക്കണം. അതാണ് ജ്ഞാനയോഗ എന്ന് പറയുന്നത്. അക്യുമുലേറ്റിംഗ് നോളേജ് എന്ന് പറഞ്ഞത് അതാണ് ജ്ഞാനയോഗ എന്ന് പറയുന്നത്. അവരെ ലെവലെത്തുമ്പോൾ അവർക്ക് എന്താണ്, നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം, ആ ഫസ്റ്റ് ലെവൽ ഓഫ് സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ എത്തും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ലെവലാണ് അഷ്ടാംഗ യോഗ. അത് നെക്സ്റ്റ് എന്താണ് നമ്മൾ പറഞ്ഞത്, പരമാത്മാവ് സാക്ഷാത്കാരം. അല്ലെങ്കിൽ പറയുമ്പോൾ സൂര്യോപരിതലം, അതുപോലെ തന്നെ നെക്സ്റ്റ് പറഞ്ഞത് സൂര്യ ഭഗവാൻ എന്നുള്ള രീതിയിൽ അയ സൂര്യത്തിന് ഉപരിതലം, അത് നെക്സ്റ്റ് ലെവൽ ഓഫ് സാക്ഷാത്കാരം എന്ന് പറയാം. അതാണ് അഷ്ടാംഗ യോഗത്തിൽ കൂടെ നമുക്ക് നേടാൻ കഴിയും. പിന്നത്തെ സാക്ഷാത്കാരമാണ് ഭക്തിയോഗയിൽ കൂടി ഭഗവാൻ സാക്ഷാത്കാരം. ഇതാണ് ജനറൽ ആയിട്ട് ഒരു ഭക്തിയോഗ ലാഡർ എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ സാധാരണ ലെവലിൽ പറയുമ്പോൾ ഭക്തി ഒന്നും ഇല്ലാത്ത നിരീശ്വരവാദികളെ പറ്റി പറയുമ്പോൾ അവർക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, ഈ മൃഗത്തിനെ പോലെ നമ്മൾ ജീവിക്കുന്ന ഒരവസ്ഥ. അതാണ് ഫസ്റ്റ് ലെവല്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് കർമ്മകാണ്ഡം, നമ്മൾ പല കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സകാമ കർമ്മ എന്ന് പറയുമ്പോഴും അത് തന്നെ. കാരണം എന്ന് വെച്ചാൽ അതിൽ കൂടെ നമ്മൾ കൂടുതൽ വൈദിക കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാലും നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് എന്താണ്, അവിടെ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആത്മീയ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. ബേസിക് ആയിട്ട് പറഞ്ഞു, നമ്മൾ അമ്പലത്തിൽ പോയി വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ എന്തിനാണ്, അതേപോലെ അതാണ് സകാമ കർമ്മ എന്ന ലെവലിലേക്ക് വരുന്നത്. പിന്നീട് നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞു, അവിടെ നമുക്ക് യാതൊന്നും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മൾ അതിലൊരു ബലം പ്രതീക്ഷിക്കാതെ ചെയ്യുമ്പോഴാണ് അത് നിഷ്കാമ കർമ്മ. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുകളിലേക്ക് ഉയരുള്ളൂ. അപ്പൊ ആ ഫസ്റ്റ് ലെവലാണ് നിഷ്കാമ കർമ്മ എന്ന് പറയുന്നത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ ജ്ഞാനയോഗത്തിലേക്കോ അഷ്ടാംഗ യോഗത്തിലേക്കോ ഭക്തി യോഗത്തിലേക്കോ നമുക്ക് തിരിയാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ജ്ഞാനയോഗത്തിലേക്ക് വന്ന് അഷ്ടാംഗ യോഗത്തിലേക്ക് കടന്ന് പിന്നെ ഭക്തി യോഗത്തിലേക്ക് നമുക്ക് കടങ്ങാം. അതൊരു പറയണത് ഒരു ലെവലുള്ള ഭക്തിയുടെ പല ലേഡേഴ്സ് ആണിത്. ഓക്കെ, ഇത് പിന്നീട് ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഇത് കുറെ പറയാനുണ്ടാവും, പെട്ടെന്ന് നമുക്ക് അത് പിടികിട്ടില്ല. ഓക്കെ, പത്താമത്തെ ശ്ലോകം. സഹ യജ്ഞ പ്രജാ സൃഷ്ടോ ഭൂരോവാച പ്രജാപതി അനന്യ പ്രസവിശുദ്ധോ മേഷാവോസി ദിഷ്ടകാമാതുക്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു: ഈ യജ്ഞത്തും കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക, മോക്ഷപ്രാപ്തിയും സുഖജീവിതത്തിനും വേണ്ടുതെല്ലാം ഇതിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ എന്താണ്, ഭഗവാൻ ആ സൃഷ്ടിയുടെ സമയത്ത് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം ഭഗവാൻ സൃഷ്ടിക്കുന്നുണ്ട് അല്ലെ. നമുക്കറിയാം ഗർഭോദായശായ വിഷ്ണു, കാരണോദായശായ വിഷ്ണു, അതുപോലെ തന്നെ ക്ഷീരോദായശായ 3 പുരുഷാവതാരങ്ങളുണ്ട്. ആ അവതാരങ്ങളിലാണ് ശരിക്കും സൃഷ്ടി എന്നുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ സൃഷ്ടി സമയത്ത് പ്രജാപതിയും ദേവന്മാരെയും മനുഷ്യരൊക്കെ സൃഷ്ടിച്ചതിന് ശേഷം ഭഗവാൻ ബാക്കി വിഷ്ണുവിന്റെ യജ്ഞങ്ങളും അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന്, അതായത് ഒരു മൊബൈൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പറയില്ല മാനുവലും കൂടെ തരാന്ന് പറഞ്ഞ പോലെ അങ്ങനത്തെ രീതിയിൽ യജ്ഞങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നു. ഇതേപോലെ ജീവിക്കാം, അപ്പൊ അത് കറക്റ്റായിട്ട് ഉപയോഗിക്കാം. അതിനനുസരിച്ച് നമുക്ക് ഭൗതിക ജീവിതവും നമ്മൾ സുഖമായിട്ട് പോകും. അതേപോലെ തന്നെ ആത്മീയ ജീവിതത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ സന്തുഷ്ട
സന്തുഷ്ടരാകും. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുതലും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ അതിലെ കാര്യം, അതൊരു വേദമന്ത്രങ്ങൾ, വേദങ്ങളിലെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൽ അതിൽ തന്നെ 3 കാണ്ഡങ്ങൾ ഉണ്ടെന്ന് അറിയാം. ബേസിക് ആയിട്ട് പറയുമ്പോൾ എന്താണ്, കർമ്മകാന്ഡം, അതേപോലെ തന്നെ ഉപാസനകാന്ഡം, അതുപോലെ ജ്ഞാനകാന്ഡം. അപ്പൊ അതൊക്കെ പതുക്കെ അതിൽ വരുമ്പോൾ കർമ്മകാന്ഡം എന്ന് പറയുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ കിട്ടത്ത രീതിയിലുള്ള പല കാര്യങ്ങളും അതിലുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിൽ കൂടി ഭൗതികമായിട്ട് നമുക്ക് ഐശ്വര്യങ്ങൾ വർദ്ധിക്കും. കൂടാതെ നമുക്ക് മോക്ഷപ്രാപ്തിയിൽ അൾട്ടിമേറ്റ് നമുക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് കടക്കണം. അതിനുള്ള വഴികളും അതിലുണ്ട്. അപ്പൊ അതിലെ കൂടിയാണ് നമ്മൾ യാത്രയാവേണ്ടത്. അപ്പൊ ഭഗവാനുള്ള ബന്ധം വിസ്മരിച്ചു പോയത് കൊണ്ട് ഭൗതിക പരിമിതിയിൽ പെട്ടവരാണ് ഭക്തരായി ഈ പ്രപഞ്ചത്തിലെ ജീവാത്മാക്കളെല്ലാം. നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നത്? അതിന്റെ കാരണമാണ് പറയുന്നത്, നമ്മൾ ഭഗവാനുമായിട്ടുള്ള ആത്മീയ ബന്ധം നമ്മൾ വിസ്മരിച്ചു പോവാണ്. അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നത്. അങ്ങനെ യജ്ഞം കൊണ്ട് അവർക്ക് ഈ ലോകത്തിലെ കാലത്തോളം ഉത്കണ്ഠ കൂടാതെ സുഖജീവിക്കാനും ശരീരം നശിച്ച ശേഷം ദൈവ സാമ്രാജ്യത്തിൽ എത്തിച്ചേരാനും കഴിയുന്ന ഇതാണ് ബദ്ധമായ ജീവാത്മാവിന് വേണ്ടിയുള്ള സമഗ്ര പദ്ധതി. അപ്പൊ എന്തായാലും നമ്മൾ ഭഗവാനെ വിസ്മരിച്ചതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിലേക്ക് എത്തുകയും പിന്നെ ഭൗതിക ലോകത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തിലെ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ, ദുഃഖവും സുഖമാണെങ്കിലും അത് അനുഭവിച്ച ശേഷം അല്ലെങ്കിൽ അതിൽ കൂടെ നമ്മൾ എന്താണ് ഈ ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കണം, ദൈവ സാമ്രാജ്യത്തിലേക്ക് നമുക്ക് കടക്കണം. അതാണ് നമ്മളെ വൈദിക ഗ്രന്ഥങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളിൽ കൂടെ നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ യുഗത്തിൽ സങ്കീർത്തന യജ്ഞം അഥവാ ദൈവ ഉച്ചാരണമാണ് വേദോഷ്ടമായി പറഞ്ഞത്. വേദത്തിൽ പറഞ്ഞിട്ടുള്ളത് ഓരോ യുഗത്തിനും ഓരോ യുഗ ധർമ്മങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഫസ്റ്റ് യുഗമായിട്ടുള്ള സത്യയുഗത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് മെഡിറ്റേഷൻ ആണ്. സെക്കൻഡ് യുഗം വരുമ്പോൾ അത് യജ്ഞങ്ങളെ, മൂന്നാമത്തെ ത്രേതായുഗത്തില് യജ്ഞങ്ങളെ, മൂന്നാമത്തെ യുഗത്തില് ദ്വാപരയുഗത്തിൽ വരുന്ന ആരാധനയായി, നാലാമത്തെ യുഗത്തിൽ കലിയുഗത്തിൽ പറയുന്നത് സങ്കീർത്തന യജ്ഞമാണെന്ന് പറയുന്നത്. അപ്പൊ ഓരോ യുഗത്തിനും ഓരോ ധർമ്മങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഈ യുഗത്തിന്റെ ധർമ്മമാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അതൊന്നുകൂടി പറയാമോ? അതെ, 4 യുഗത്തിന്റെ 4 യുഗത്തിൽ എന്ന് പറയുമ്പോൾ നമ്മ ആദ്യത്തെ സത്യയുഗം, പിന്നത്തെ ത്രേതായുഗം, പിന്നത്തെ ദ്വാപരയുഗം, പിന്നെ കലിയുഗം, അങ്ങനെ 4. അപ്പൊ ഈ 4 യുഗത്തിൽ അതിൻ്റെതായ ധർമ്മങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഈ ഓരോ യുഗത്തിന്റെ ധർമ്മം, സത്യയുഗത്തിൽ വരുന്ന ധർമ്മമാണ് പറയുന്നത് നമ്മളെ ധ്യാനം, അത് മെഡിറ്റേഷൻ. പണ്ടുള്ള വലിയ ഇവരൊക്കെ എന്താണ്, ഹിരണ്യകശിപായാലും വർഷങ്ങളോളം തപസ് ചെയ്തെന്നല്ല പറയുന്നത്, സത്യയുഗത്തിലത്തെ കാര്യം. അതേപോലെ ത്രേതായുഗത്തിൽ പറയുമ്പോൾ യജ്ഞങ്ങളാണ്, യാഗങ്ങളാണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മൂന്നാമത്തെ ദ്വാപരയുഗത്തിൽ വരുമ്പോൾ ആരാധനയാണ്, വിഗ്രഹ ആരാധനയാണ് അതിൽ കൊടുക്കുന്നത്. നാലാമത്തെ യുഗത്തിൽ വരുമ്പോൾ, കലിയുഗത്തിൽ വരുമ്പോൾ അതിൽ നാമജപമാണ്. കാരണം ബാക്കിയുള്ളതും പരിശുദ്ധി ഇല്ലാത്ത അവസ്ഥയിലേക്ക് നാം ആരാധന ചെയ്യുമ്പോൾ അതിനുള്ളിലുള്ള ദ്രവ്യങ്ങളും അതേപോലെ തന്നെ ആചാര്യന്മാരൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം. കലിയുഗത്തിൽ അതൊന്നും സംഭവമല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇല്ലാതില്ല, എല്ലാതുണ്ട്, നമുക്ക് അത്ര അവൈലബിൾ അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ കലിയുഗത്തിന്റെ ധർമ്മമായ നാമജപം. ഈ നാമം എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപ ഗുണ ലീലകളും നാമവും ഒന്ന് തന്നെയാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കുക. അതിന് പെട്ടെന്ന് എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ, ഭഗവാന് നമ്മൾ നിവേദ്യം കൊടുക്കുന്ന സമയത്ത് ഭഗവാൻ എങ്ങനെ അത് സ്വീകരിക്കുന്നു? നമ്മ ഭഗവാൻ എടുത്ത് കഴിക്കുന്നുണ്ടാ? ഇല്ലല്ലോ, മനസ്സിലായി? അപ്പൊ അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതേപോലെ തന്നെയാണ് പറഞ്ഞത് നമ്മുടെ നാമജപം, അത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ശബ്ദമാണ്. കൃഷ്ണ എന്ന് പറയുന്ന നാമം തന്നെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ശബ്ദമാണ്. അപ്പൊ ആ ശബ്ദങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാതും മന്ത്രങ്ങൾ ശ്രദ്ധിച്ചാല്, മന്ത്രങ്ങൾ സിമ്പിളായിട്ട് സാധാരണക്കാർ നോക്കി കഴിഞ്ഞാൽ അതിന് വെറുതെ കുറെ സംസ്കൃത വാർത്തകൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന പോലത്തെ തോന്നും അല്ലെ? പക്ഷെ അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദങ്ങളാണ്. ഓങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഓങ്കാരം എന്തൊട്ടെന്ന് എന്ന് ചോദിക്കും അല്ലെ? അപ്പൊ അതിൻ്റെതായിട്ടുള്ള അതിന്റെ മീനിങ്ങുകൾ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ നാമജപത്തിനും അതിന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ശബ്ദമാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കൃഷ്ണ. അടുത്ത ശ്ലോകം. ദേവാൻ ഭാവയതേനേന തേ ദേവ ഭാവയന്തു വാ പരസ്പരം ഭാവയൻ ദേഹ ശ്രേയ പരമവാപ്സ്യ. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കി. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമമായ ശ്രേയസ് അനുഭവിക്കാം. കാരണം എന്ന് വെച്ചാൽ ദേവന്മാരെ സങ്കല്പം എന്ന് പറയുന്നത്
ഭഗവാന്റെ തന്നെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ്. അത് നമ്മൾ മനസ്സിലാക്കും. ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പ്രധാനമന്ത്രി നേരിട്ടായിരിക്കില്ല എല്ലാ കാര്യങ്ങളും നോക്കാം അല്ലെ. പ്രധാനമന്ത്രി അണ്ടറിൽ കുറെ മിനിസ്റ്റേഴ്സ് ഉണ്ടാവും അല്ലെ. ഇപ്പൊ ഹോം മിനിസ്ട്രി, അതുപോലെ തന്നെ ഡിഫൻസ് മിനിസ്ട്രി, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. എന്ന് പറഞ്ഞ പോലെയാണ് ദേവന്മാര്. ആ ദേവന്മാരെ സന്തുഷ്ടരാക്കേണ്ടത് നമ്മളെ ഡ്യൂട്ടി തന്നെയാണ്. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. കാരണം പ്രകൃതി വിഭവങ്ങളെ എല്ലാതും കൺട്രോൾ ചെയ്യുന്നത് അവരെയാണ്. കാരണം അഗ്നിദേവനായാലും വരുണദേവനായാലും ഇന്ദ്രദേവനായാലും എല്ലാ ദേവതന്മാർക്കും ഓരോരോ ഡ്യൂട്ടി ഉണ്ട്. അവർക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് ശരിക്കും വേദങ്ങളിൽ ഫസ്റ്റ് ലെവലിൽ പറയുന്ന കർമ്മകാണ്ഡത്തിൽ പറയുന്നത്. അങ്ങനെ അതിന് ഭൗതിക ഐശ്വര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നത്. അതിന്റെ പോയിന്റ്. അങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമമായ ശ്രേയസ് അനുഭവിക്കാം. ദേവന്മാരുടെ പ്രീതിയും അപ്രീതിയും മനുഷ്യരുടെ യജ്ഞങ്ങളെ അനുഷ്ഠാനങ്ങളെ ആശ്രയിച്ചിരിക്കും. അപ്പൊ ദേവന്മാരെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞത് മനുഷ്യരുടെ ഒരു ഡ്യൂട്ടിയാണ്. ആ ദേവന്മാരുടെ പ്രീതിക്ക് അനുസരിച്ചായിരിക്കും അതുപോലെ നമ്മുടെ അനുഷ്ഠാനങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. ഒരു സെക്കൻഡ് ഹരേഷ്ണ. ഹരേഷ്ണ അബില്ലേ. अरे बता दो एलटी बिलो इधर रख दिया था मैं, वो सामने वाला वो है ना, वो इसमें एक सेकंड बेटा. ഹരേ കൃഷ്ണ, സോറി. അപ്പൊ ഇതിൽ പറയുന്നത് നമ്മള് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ തന്നെ സൃഷ്ടിയുടെ സമയത്ത് ദേവന്മാരൊക്കെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് അതിനുള്ള യജ്ഞങ്ങൾ സൃഷ്ടിച്ചു. അതെങ്ങനെ പൂജാവിധികൾ ചെയ്യേണ്ട രീതികളൊക്കെ പറഞ്ഞു. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ആ അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. എന്നാലേ ദേവന്മാര് പ്രീതിക്കുള്ളൂ, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കുള്ളൂ. യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും സർവ്വയജ്ഞങ്ങൾ ഉപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. എല്ലാ യജ്ഞത്തിന്റെ പ്രധാന ഉദ്ദേശം വിഷ്ണു പൂജ തന്നെയാണ്. അപ്പൊ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ, കാരണം ദേവന്മാരെന്ന് പറയുമ്പോൾ ഭഗവാന്റെ അംഗങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാത്തിന്റെ ആ പൂജയിൽ എവിടേക്കാണ് ഭഗവാനിൽ തന്നെയായിരിക്കും അത് എത്താം. വേദങ്ങൾ പറയുന്ന യജ്ഞ സർവകർമ്മങ്ങളെയും പവിത്രീകരിക്കും. അപ്പൊ വേദങ്ങളിൽ പറയുന്ന എല്ലാ യജ്ഞങ്ങളും നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെയും പവിത്രീകരിക്കും. അത്രയും പവർ ഉണ്ട് വേദങ്ങളുടെ മന്ത്രങ്ങൾക്ക്. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ നമ്മൾ ദേവന്മാരെ പൂജിക്കേണ്ട കാര്യം, ദേവന്മാരെ പൂജിക്കുമ്പോൾ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അൾട്ടിമേറ്റ് അതല്ലാതെ എല്ലാ യജ്ഞങ്ങളും എത്തുന്നത് ആരൊക്കെയാണ്? ഭഗവാനിലാണ് എത്തുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രസന്റേഷൻ ആണ് കാണിക്കുന്നത്. ഇതിൽ പറയുമ്പോൾ നമ്മളെ രീതിയിൽ അറിയാം, വേദങ്ങൾ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്. ലോഡ് അത് ഭഗവാൻ വേദങ്ങളിൽ വന്നു. ഈ വേദങ്ങളിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ ഡ്യൂട്ടി എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ, ആ യജ്ഞങ്ങൾ ചെയ്യുന്നതനുസരിച്ച് പ്രകൃതി നമുക്ക് അനുഗ്രഹങ്ങൾ തരും. അത് പ്രകൃതി ദേവതകൾ നമുക്ക് അനുഗ്രഹങ്ങൾ നമുക്ക് പറയും. നമ്മൾ ഇന്നലെ പറഞ്ഞു ത്രിവിധ ക്ലേശങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞല്ല. അതിൽ വരുന്നത് ഒരു ക്ലേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ഭൗതികം എന്ന് പറയുമ്പോൾ പ്രകൃതി എന്നുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ സംഭവിക്കുന്നത്. 3 നേരം ക്ലേശങ്ങളിൽ വരുന്നതാണ്. അപ്പൊ ഇതെന്താണ്? പ്രകൃതി അനുഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് അതിനനുസരിച്ചുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. മഴ പെയ്യുന്നതും എല്ലാ കാര്യങ്ങളും പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്. ആ നിയമം അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. അതിനനുസരിച്ചുള്ള അതിന്റെ ഗുണങ്ങൾ ലഭിക്കും. അതിനനുസരിച്ച് നമുക്ക് ധാന്യങ്ങൾ എല്ലാതും കിട്ടും. ഓട്ടോമാറ്റിക് ആയിട്ട് അത് മുഴുവനും ഭഗവാനെ വീണ്ടും ഭഗവാനിലേക്ക് എത്തിച്ചേരും. ഇത് ഇങ്ങനെയാണ് ഒരു സർക്കിളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങൾ പറഞ്ഞിരിക്കുന്ന പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കുന്നു. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും വേദങ്ങളിൽ അനുസരിച്ചാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് അവിടെ നടന്നിരിക്കും. അപ്പൊ പറഞ്ഞവര് നമ്മൾ ഭഗവാൻ സൃഷ്ടിച്ച സമയത്ത് ദേവന്മാരെയും മനുഷ്യന്മാരെയും പ്രജാപതികളെയും എല്ലാതും സൃഷ്ടിച്ച സമയത്തും അതെങ്ങനെയാണ് നടത്തേണ്ടുള്ള കാര്യങ്ങളും നമ്മളോട് വേദങ്ങളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പറയും ഒരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു TV ഉണ്ടെങ്കിലും അതിനൊരു മാനുസ്ക്രിപ്റ്റ് ഉണ്ടാവും, ഒരു ഇതുണ്ടാവുമല്ലോ അല്ലെ, മാനുവൽ ഉണ്ടാവും. അപ്പൊ ആ മാനുവൽ കൂടെ കറക്റ്റ് ആയിട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു കുഴപ്പമുണ്ടാവില്ല. അത് തന്നെയാണ് വേദങ്ങളുടെ ഉദ്ദേശം. അതാണ് പറഞ്ഞ എല്ലാവരും ശുദ്ധീകരിക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെയും ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശദീകരിക്കപ്പെടുന്നു. കാരണം നമ്മൾ ചെയ്യുമ്പോൾ എന്താ എല്ലാ കാര്യങ്ങളും ഭഗവാന് അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത് തന്നെ. എല്ലാ കാര്യങ്ങളും ഭഗവാനെ സമർപ്പിക്കുന്നതോടുകൂടി അതെല്ലാം ശുദ്ധീകരിക്കുന്നു. ഭഗവാൻ എന്ത് കാര്യം ടച്ച് ചെയ്ത് അത് ശുദ്ധീകരിക്കപ്പെടും. കാരണം അതിന് ഉദാഹരണം എന്ന് പറയുന്നത് അപ്പൊ ഗംഗ എന്ന് പറയുന്ന നദി നമുക്കറിയാലോ അല്ലെ, അതിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പാപം മാറും എന്ന് പറഞ്ഞു. അപ്പൊ ഈ പാപം പിന്നെ ആരിനെ ഏറ്റെടുക്കും? ഗംഗ എന്ന് പറഞ്ഞ പാപം അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് പാപം ഗംഗയിലേക്ക് പോയി. പിന്നെ ഈ പാപം ഏറ്റെടുക്കുന്ന എവിടെ നിന്നാണ്? അതാണ് പറഞ്ഞ ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് ശരിക്കും ഗംഗാ നദി. അപ്പൊ ഭഗവാന്റെ പാദം ടച്ച് ചെയ്ത കാരണം കൊണ്ടാണ്, ഭഗവാന്റെ പാദത്തിലാണ് ഗംഗാനദിയുടെ സ്റ്റാർട്ടിങ്. അതാണ് ആ പാപം വിമുക്തമാക്കുന്നത്. അപ്പൊ എല്ലാത്തിനും ശുദ്ധീകരിക്കുന്നത് ഭഗവാൻ ഭഗവാന്റെ ടച്ചിങ് എവിടെയുണ്ടോ അതെന്തായാലും ശുദ്ധീകരിക്കപ്പെടും. പിന്നെ അത് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് അത് മാറുകയും ചെയ്യും. പിന്നെ അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നത് കൂടാതെ ബുദ്ധി വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോശപാതയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. ഇവയെല്ലാം കൂടിച്ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന് വലിയ ആവശ്യകതയെ കൃഷ്ണപദത്തിലേക്ക് നയിക്കുന്നു. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, നമ്മൾ കർമ്മയോഗത്തിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി പറയുമ്പോഴാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാതും ഭഗവാനെയാണ് സമർപ്പിക്കുന്ന രീതിയിൽ എല്ലാ വ്യക്തികളും മാറുകയാണെങ്കിൽ ഒരു കൃഷിക്കാരൻ കൃഷി അല്ലെ ഭക്ഷണ പദാർത്ഥങ്ങൾ അതായത് ധാന്യങ്ങൾ ഉൽപ്പാദിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഡ്യൂട്ടി ഭഗവാനിലാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വസ്തുക്കൾ അതേപോലെ ആയിരിക്കും. അതിൽ കെമിക്കലോ മറ്റുള്ള കാര്യങ്ങളോ കൂട്ടിച്ചേർക്കില്ല, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല്. കാരണം അത് ഭഗവാനാണ് ഞാൻ കൊടുക്കുന്നത് അല്ലെ. അങ്ങനെ എല്ലാവരും ആ പ്രോസസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് എത്തുമ്പോൾ നമ്മൾ അത് ഉപയോഗിക്കുമ്പോൾ അത് പരിശുദ്ധി ആയിട്ടുണ്ടാവും. അപ്പൊ എന്താണ്, അത് പരിശുദ്ധി ആയി കഴിഞ്ഞാൽ അങ്ങനെ പരിശുദ്ധി ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ബുദ്ധിയും വിശുദ്ധീകരിക്കും. കാരണം നല്ല വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ഓട്ടോമാറ്റിക് ആയിട്ട് മോശപാതയെ പറ്റി നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ മോശപാത ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കൃഷ്ണാബോധത്തിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ അതിൽ നമ്മൾ ലാസ്റ്റ് അധ്യായങ്ങളിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമുക്കത് ശ്രദ്ധാവിഭാഗങ്ങൾ 17ാമത്തെ അധ്യായത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ഒരു ചക്രാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തോ യജ്ഞഭാവിതാ തൈദ്യജ്ഞാന പ്രദയോ യഭ്യോ യോ ഭുക്തസ്തേന ഏവ സാം. ജീവിതത്തിൽ വിവിധ ആവശ്യങ്ങളായ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരെ ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകി. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അപ്പൊ അടുത്ത കാര്യം പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് പറഞ്ഞു ജീവിതത്തിൽ വിവിധ ആവശ്യങ്ങൾ എല്ലാ കാര്യത്തിനും ഓരോ ദേവന്മാരെ കൊടുത്തിട്ടുണ്ട്. അഗ്നിദേവൻ, വരുണദേവൻ, പിന്നെ ദേവേന്ദ്രൻ, ഇങ്ങനെ അനവധി ദേവന്മാരുണ്ടെന്ന് നമുക്കറിയാം. വായുദേവൻ, ഇങ്ങനെ അനവധി ദേവന്മാർക്കും ഓരോ ഡ്യൂട്ടീസ് കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചിരിക്കണം. അതാണ് വേദങ്ങളിൽ ഫസ്റ്റ് സെക്ഷൻ പറയുന്നത്. അങ്ങനെ അനുഷ്ഠിച്ച് ആ യജ്ഞത്തിൽ അവർ സന്തുഷ്ടരാകുകയും നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അപ്പൊ നമുക്ക് കിട്ടി ഇതല്ലാതെ എനിക്കാണെന്ന് നമ്മൾ ചിന്തിക്കരുത്. അതാണ് നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള എത്രയാണ് അത് മാത്രം നമ്മൾ ഉപയോഗിക്കുക. അല്ലാതെ അതിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് അത് പോയിരിക്കും. വേറെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, നമുക്ക് അനുഭവിക്കേണ്ട കാര്യം ഭഗവാൻ തരുന്നുണ്ട്. എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കേണ്ട കാര്യങ്ങൾ തരുന്നുണ്ട്. നമുക്ക് അനുഭവിക്കേണ്ട കാര്യം മാത്രം അത് നമ്മുടെ ജീവിതത്തിൽ ലളിതമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ എന്ന് പറയുന്നത്.
അപ്പൊ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്ക് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. അത് പറഞ്ഞ അത് ഒരു കുറച്ചുകൂടെ താഴ്ന്ന ലെവലാണ് ദേവസങ്കല്പം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ദേവന്മാരൊന്നും ശരിയല്ല, എല്ലാം അതല്ല പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ പതുക്കെ പതുക്കെ ഉയരേണ്ട ലെവലാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാരുടെ യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണ മനുഷ്യർക്ക് പഞ്ചമഹായജ്ഞങ്ങൾ അറിയപ്പെടുന്ന യജ്ഞങ്ങളെ അനുഷ്ഠിക്കാത്തതാണ്. ഇതൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടത്, നമ്മൾ യജ്ഞങ്ങളൊന്നും നമ്മുടെ കാലത്ത് ഇപ്പൊ നടക്കാറില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ അങ്ങനെ വേദങ്ങള് കുറെ യജ്ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം മനസ്സിലാക്കാം. അത് ഫസ്റ്റ് ലെവല് ഭക്തന്മാരിൽ തന്നെ 4 തരം സുഹൃത്തികളൊക്കെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ 4 തരം സുഹൃത്തികൾക്ക് നമുക്ക് എല്ലാവർക്കും ഒരു തരത്തില് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ഒരു ഭഗവാനെ നമുക്ക് എന്താണ്, നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനോട് പറയല്ലേ. ശരിക്കും പറഞ്ഞാൽ അവരും ഒരു ഭക്തൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പൊ അതിൽ തന്നെ ഭക്തരിൽ തന്നെ താഴ്ചയും ഉയർച്ചയുള്ള ലെവലുകളുണ്ട്. ചില ദേവന്മാരെ ആരാധിക്കും, ചിലപ്പോൾ പല രീതിയിലുള്ള ആരാധനക്രമങ്ങളുണ്ട്. എന്ത് തന്നെയല്ല, അപ്പൊ താഴ്ന്ന ലെവലിലേക്ക് വരുമ്പോഴാണ് അവര് ദേവന്മാരെ ആരാധിക്കാൻ. അതിന് കർമ്മകാണ്ഡത്തിൽ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. അങ്ങനെ സാധാരണ മനുഷ്യർക്ക് പിന്നെ ജീവിതത്തിൽ അത്യാവശ്യമായ ചൂട്, വെളിച്ചു, വായു, സൂര്യപ്രകാശം, നിലാവ്, മഴ ഇവയൊന്നും തന്നെ മനുഷ്യർക്ക് ഉത്പാദിപ്പിക്കാൻ സാധിക്കുന്നതല്ല. നമ്മൾ എത്ര ടെക്നോളജിയും എത്ര സയൻസും ഉയർന്നാലും ഇതൊന്നും നമുക്ക് ഉത്പാദിപ്പിക്കാൻ കഴിയില്ല. ഒന്ന് മറ്റൊന്നിലേക്ക് മാറ്റാനേ നമുക്ക് കഴിയുള്ളൂ. ഇലക്ട്രിസിറ്റിനെ എടുത്തിട്ട് ലൈറ്റ് എനർജി ആക്കി, ലൈറ്റിനെ എടുത്ത് ഇലക്ട്രിസിറ്റി, ഇതൊക്കെ മാറ്റാനെന്നല്ലാണ്ട് അതിന് ഉത്പാദിക്കാനുള്ള കഴിവില്ല. അതാണ് പറഞ്ഞാൽ അതൊക്കെ നിയന്ത്രിക്കുന്നത് ദേവന്മാരാണെന്നാണ് പറയുന്നത്. അതാണ്. അപ്പൊ ദേവന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ മാനേജറെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ജനറൽ ആയിട്ടുള്ള പ്രിൻസിപ്പിളാണ്. അത് നമ്മൾ ജോലി ചെയ്ത് നമ്മൾ അവരെ സന്തോഷിപ്പിക്കുക എന്നത് പറഞ്ഞ പോലെ ഈ ദേവതാ സങ്കല്പത്തെ നമ്മളെ സന്തോഷിപ്പിച്ചിരിക്കണം. യജ്ഞങ്ങളിൽ കൂടിയും അവരെ പൂജാവിധികളിൽ കൂടിയും നമ്മൾ അവരെ സന്തോഷിപ്പിക്കണം. അതൊക്കെ ലാസ്റ്റ് തിരിച്ചെത്തുന്നത് ഭഗവാനിലേക്കായിരിക്കും. അതെന്താണ്, ഫസ്റ്റ് താഴ്ന്ന ലെവലിലുള്ള ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത ശ്ലോകം. ഇഷ്ടാൻ ഭോഗൻ ഹിതോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിദാതൈർധന്യ പ്രദയേഭ്യോ യോ ഭുക്തസ്തന ഏവ സാ. ജീവിതത്തിൽ വിവിധമായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ പറഞ്ഞത് അതാണ് പറഞ്ഞത് അല്ലേ. ഓക്കെ, അടുത്ത ശ്ലോകം 13ാമത്തെ ശ്ലോകം അല്ലേ വായിക്കേണ്ടത്? ഞാൻ പറഞ്ഞു മാറിപ്പോയി. ഓക്കെ, അടുത്ത ശ്ലോകം 13. ഓക്കെ ഓക്കെ. യജ്ഞശിഷ്ടാസിന സന്തോ മുച്ചന്തോ സർവകൽഭിഷേ ഭുജന്തേ തേ ദോക്തം പാപായേ പച്ഛന്തമാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കുന്ന അന്നം ഭക്ഷിക്കുന്നതുകൊണ്ട് ഭഗവത്തന്മാർ സർവപാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കിയവർ പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാനെ നിവേദിക്കണം എന്ന് പറയുന്നതിന്റെ ഒരു സങ്കല്പമാണ് ഇതിൽ കൂടെ പറഞ്ഞു വരുന്നത്. കാരണം ഭഗവത് ഭക്തന്മാർ എപ്പോഴും കൃഷ്ണ പ്രേമ ഭക്തരായാൽ ഭഗവാനെ നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കില്ല. അതാണ് നമ്മള് പതുക്കെ ഒരു സെക്കൻഡ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്തിരിക്കുക. രേഷ്ണ എല്ലാവരും മ്യൂട്ട് ചെയ്തോട്ടെ. അപ്പൊ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനായിട്ടുള്ള പ്രേമബന്ധത്തിന്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾ ഒരു കാര്യവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ എന്താണെങ്കിലും ഭഗവാൻക്ക് കൊടുക്കാതെ നമ്മൾ ഉപയോഗിക്കില്ല. നമ്മൾ ചെയ്യുന്നതല്ലാന്ന് ഭഗവാന് വേണ്ടിയായിരിക്കും ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ കുറച്ചും കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭഗവാന് എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിക്കണ ഭക്ഷണങ്ങളല്ലാതെ ഭഗവാന് അർപ്പിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ സ്വീകരിക്കുക. അപ്പൊ എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രസാദം, നമ്മൾ അമ്പലത്തിൽ നിന്ന് പ്രസാദം കഴിക്കാന്നല്ല, പ്രസാദമായി കഴിഞ്ഞു. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭഗവാൻ ഭുജിച്ചു കഴിഞ്ഞാൽ എന്തൊരു കാര്യവും, അത് ഏതൊരു വസ്തുവും നമുക്കറിയാം. നമ്മൾ ചെറുപ്പത്തിൽ നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് കൊണ്ട് കിട്ടിയാലും ഭഗവാനും കൊണ്ട് വെച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ ഒരു ബുക്ക് കൊണ്ട് കൊടുക്കും. അപ്പൊ അതൊക്കെ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് മാറും. പിന്നെ അത് ഭൗതികമായ ലെവലല്ല, അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് അത് മാറിയിരിക്കും. അതാണ്. അപ്പൊ ഭക്തന്മാരെപ്പോഴും എന്താണ് അത് ചെയ്തിരിക്കും എന്നാണ് പറയുന്നത്. തനിക്ക് മാത്രമായി ഇന്ദ്രിയ സന്ദർഭണത്തിന് ആഹാരം ഉണ്ടാക്കുന്നവർ ചോരന്മാരാണെന്ന് മാത്രമല്ല പല വിധത്തിലെ പാപമോ പാപോപാധികൾക്കോ ഉപഭോക്താവും കൂടിയാണ്.
അപ്പൊ നമുക്ക് വേണ്ടിയല്ല എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും എല്ലാ കാര്യം ഭഗവാന് വേണ്ടിയാണ്. അത് നമുക്ക് ഒറ്റയടിക്ക് നടക്കാൻ കഴിയില്ല. അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ആ ലെവലിലുള്ള വ്യക്തികളെല്ലാം നമ്മളെല്ലാവരും ഭക്തന്മാരാണ്. പക്ഷെ എന്നാലും നമ്മുടെ ലെവലൊക്കെ അത്രയും താഴ്ന്നതായിരിക്കും. നമ്മൾ പറയുന്നത് അത് തന്നെ, പതിതമായ ആത്മാക്കൾ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത് തന്നെ. അപ്പൊ എന്നിരുന്നാലും നമ്മൾ എന്താണ് പതുക്കെ നമ്മുടെ നാമജപം, ബാക്കിയുള്ള അനുഷ്ഠാനങ്ങൾ, ഉപാസനകളോട് കൂടി നമ്മൾ വളർത്തി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി നമുക്ക് പെട്ടെന്ന് ലഭിക്കില്ല. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കും. അപ്പൊ ഞാനിപ്പോ പറഞ്ഞ പോലെ എല്ലാതും ഭഗവാന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നാളെ തൊട്ട് നമ്മൾ ഭക്ഷണം കൊണ്ട് ഭഗവാന് കൊടുക്കരുത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ട് ഇന്ന് ക്ലാസ്, നിങ്ങൾ ഏത് ക്ലാസ്സിലാണെന്ന് അറിയില്ല, പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അത് ഭഗവാൻ എന്ന് പറയുമ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തി നമ്മളെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിരും. ഭഗവാന് വേണ്ടിയുള്ള പാത്രങ്ങൾ വേറെ ഉണ്ടായിരിക്കണം, ഭക്ഷണങ്ങൾ വേറെ ഉണ്ടായിരിക്കണം, അവിടെ മത്സ്യമാംസാദികൾ പാടില്ല, അതിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ കുറെ കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ആ ലെവലിലേക്ക് ഉയരാതെ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? നാമം ജപിക്കുക. നമുക്ക് അങ്ങനത്തെ വസ്തുക്കൾ നമുക്ക് ഉപയോഗിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പൊ ഭഗവാന് തുളസിദളം അർപ്പിക്കാം, കുഴപ്പമില്ല. പുഷ്പങ്ങൾ അർപ്പിക്കാം, ശുദ്ധജലം അർപ്പിക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാന്നുള്ളൂ. നാമം ജപിക്കുക, ഒരു കുഴപ്പമില്ല. ഏറ്റവും ബെറ്റർ നാമം ജപിക്കുക എന്നാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ സപ്പോർട്ടിങ് ആണെന്ന് പറഞ്ഞു. കാരണം കലിയുഗത്തിന്റെ ധർമ്മം തന്നെ പറഞ്ഞ നാമജപമാണ്. അപ്പൊ നാമജപത്തിനോടുള്ള ശുദ്ധമായിട്ടുള്ളത് വേറെ ഒന്നുമില്ല എന്നാ പറഞ്ഞു. അപ്പൊ നാമം നമ്മൾ മാക്സിമം ജപിക്കാൻ നോക്കി. മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. അടുത്ത ശ്ലോകം. അന്നാത് ഭവന്തി ഭൂതാനി പർച്ചന്ന സംഭവ യജ്ഞാത് ഭവതി പർച്ചന്നോ യജ്ഞോ കർമ്മ സമുദ്ഭവ. ഒരു സെക്കൻഡ്. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു. അപ്പൊ ആ ചക്രത്തെ പറ്റിയാണ് പറയുന്നത്. ആ ചക്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാവരും ധാന്യങ്ങൾ കൊണ്ട് അല്ലെ, ഒന്നിനോട് ഡിപ്പെൻഡ് ചെയ്തിരിക്കാനാണ് നമ്മളത്. അപ്പൊ അത് മഴ പോലും ഉണ്ടാകുന്നു. മഴ യജ്ഞങ്ങളിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപൂർവ്വമുള്ള കർമ്മങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു. മനുഷ്യനും ഭക്ഷ്യയോഗ്യമായത് ധാന്യങ്ങളും പച്ചക്കറിയുമായതുകൊണ്ട് കൃഷിഭൂമിയിലെ ഉൽപ്പന്നങ്ങളിലെ ഫാക്ടറി ഉൽപ്പന്നങ്ങളെല്ലാം നിലനിൽപ്പിനായി നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മള് കൃഷിയാണ് അല്ലെ നമ്മളെ ബേസിക് ആയിട്ട് പറഞ്ഞത്. ധാന്യങ്ങളും പച്ചക്കറികളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇത് എന്ന് പറഞ്ഞത് ശരിക്കും എന്താണ്? മഴയാണ് ആശ്രയിച്ചിരിക്കുന്നത്. മഴയാട്ടെ സൂര്യൻ, ചന്ദ്രൻ, വരുണൻ മുതലായ കിങ്കരന്മാര്. അതായത് ഇതൊക്കെ എന്താണ്? സൂര്യനും ചന്ദ്രനും വരുണനും ഇതൊക്കെ ആവശ്യമുണ്ട് ഭൗതിക ലോകത്തിൽ. അതൊക്കെ എന്താണ്? ഭഗവാന്റെ കിങ്കരന്മാരാണ് അവരെല്ലാതും. ഭഗവാന്റെ പറയില്ല, എംപ്ലോയീസ് ആണ് അവരൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കൺട്രോളേഴ്സ്, ഭഗവാൻ കൺട്രോൾ ചെയ്യുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. യജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാം. ചെയ്യാതിരുന്ന ദുർഭിഷം അനുഭവപ്പെടാം. ഇത് പ്രകൃതി നിയമമാണ്. അപ്പൊ നമ്മള് ഭഗവാൻ സന്തോഷിക്കുമ്പോഴോ നമ്മൾ സന്തോഷിക്കുള്ളൂ. ആ സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അത് പറഞ്ഞു, നമ്മളൊരു കമ്പനി പോയി കഴിഞ്ഞാൽ നമ്മളെ മുകളിൽ ഒരു മാനേജർ ഉണ്ടെങ്കിൽ ആ മാനേജർ സന്തോഷിക്കുമ്പോഴോ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ അല്ലെ. ആ മാനേജറെ സന്തോഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അല്ലാണ്ട് കമ്പനിനെ ഉയർത്താൻ വേണ്ടിയല്ല. കാരണം മാനേജർ ഉയർത്താനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഉയർച്ച നമുക്ക് ലഭിക്കും. ഇത് തന്നെയാണ് ഈ കാര്യങ്ങളിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം അതിന്റെ ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാൻ സന്തോഷിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ സന്തോഷിക്കും. ഇതാണ് പ്രകൃതി. അവിടെ ഭഗവാന് വിഷമം ഉണ്ടാകുമ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കിങ്കരന്മാർക്ക് വിഷമം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കും. കലിയുഗത്തിൽ വിധിക്കപ്പെട്ട യജ്ഞം സങ്കീർത്തന യജ്ഞമാണ്. നമ്മൾ ഇതിന്റെ അതിനേലും താഴ്ത്തിക്കൊക്കെ പോയി കഴിഞ്ഞു. ഈ 4 യുഗത്തിലെ 4ാമത്തെ യുഗത്തിലാണ്. ഇതൊക്കെ വീണ്ടും മുന്നേ ഉള്ള യുഗത്തിലെ കാര്യങ്ങളാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു വരുന്നത്. നമ്മൾ അതിനേലും താഴ്ന്ന ലെവലായ കലിയുഗത്തിലാരണം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സങ്കീർത്തന യജ്ഞം മാത്രമാണ്. അത് ഞാൻ പറഞ്ഞ നാമജപമാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമുള്ളതല്ല. കുറച്ചും കൂടെ അത് ക്ലാരിറ്റി വരണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നു. സത്യത്തിൽ ഭഗവാൻ എന്തുകൊണ്ട് നമ്മൾ പൂജിക്കണം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ പൂജിക്കുമ്പോൾ ഭഗവാന്റെ ചുറ്റുമുള്ള ദേവതകളും പൂജിക്കപ്പെടും. അതാണ് നമ്മൾ ഭഗവാനെ മാത്രം പൂജിക്കാൻ ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കണം. അതിനർത്ഥം മറ്റുള്ള ദേവതകളെ നാളെ തൊട്ട് എനിക്ക് കൃഷ്ണൻ മാത്രമുള്ള വേറെ പൂജിക്കാണ് അതല്ല പറയുന്നത്. കാരണം നമ്മൾ പറയില്ല, ഗൃഹത്തിൽ കയറി കഴിഞ്ഞാൽ ഗൃഹനാഥനാണ് ഇമ്പോർട്ടൻസ് എന്നും മറ്റുള്ളവർ അവിടെ ഉള്ളതാണ് നമുക്ക് മനസ്സിലാവണം. നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ഭഗവാന് നമ്മൾ, കാരണം ഭഗവാന്റെ അംശങ്ങളും ഭഗവാന് നമ്മളിലൊക്കെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് ദേവന്മാര്.
അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവരെ റിജക്റ്റ് ചെയ്യാനേ പാടില്ല. അവരൊക്കെ പാർട്ടാണ്, ഭഗവാന്റെ പാർട്ട് തന്നെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കാം. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്നതോടുകൂടി നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ, വാസുദേവ അവസ്ഥയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ പ്രത്യേകിച്ച് പൂജിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അവരും പൂജിതരായി മാറും. അടുത്ത ശ്ലോകം 15. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരം സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞ പ്രതിഷ്ഠിതം. വേദങ്ങൾ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്ര സത്തത്തെ യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പൊ അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ദേവന്മാരെ പൂജിക്കാൻ പാടില്ല എന്ന് ചോദിച്ചാൽ വേദങ്ങൾ തന്നെ ഭഗവാനിൽ നിന്നിട്ടാണ് വന്നിട്ടുള്ളത്. ആ വേദങ്ങളില് അതിന്റെ വിധികൾ പറയുന്നുണ്ട്. അപ്പൊ അതിന് പറഞ്ഞത് എല്ലാ കർമ്മവിധികളും അല്ലെങ്കിൽ എല്ലാ വേദങ്ങളും ഉത്ഭവിച്ചിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ അതിൽ അൾട്ടിമേറ്റ് എല്ലാ വേദങ്ങളും ഒരു സാരാംശമുണ്ട്, അത് ഭഗവാനിലേക്കാണ് പോകുന്നത്. ഇപ്പൊ ദേവന്മാരെ പൂജിച്ച് അവിടെ തന്നെ നിൽക്കാൻ പറയുന്നില്ല, അത് നമ്മളൊരു സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിലേക്കൂടെ ഉയർന്ന് ലാസ്റ്റ് മോക്ഷപ്രാപ്തിയിലേക്ക് നമ്മൾ കടക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. കാരണം മനുഷ്യ ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മോക്ഷപ്രാപ്തിക്കുള്ളതാണ്. അത് മൃഗങ്ങളെ പോലെ തീർക്കാനുള്ളതല്ല. അങ്ങനെ പിന്നെ നമ്മൾ മൃഗമായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. അതാണ് അതിന്റെ പോയിന്റ്. പക്ഷെ എന്താണ്, നമ്മളിൽ മൃഗീയ വാസന നമ്മളിൽ ഉണ്ടാവും. അത് പതുക്കെ മാറ്റിയെടുക്കണം നമ്മൾ. അതിനാണ് വേദങ്ങളിൽ ആ രീതിയിൽ നമ്മൾ ചിട്ടപ്പെടുത്തി നമ്മളെ പതുക്കെ നമ്മളെ കൊണ്ടുപോയി അർത്ഥധർമ്മ കാമ മോക്ഷ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. കർമ്മസംബന്ധമായ നിർദ്ദേശങ്ങളുടെ സമാഹാരമാണ് വേദങ്ങൾ. വേദോഷ്ഠിതമല്ലാത്ത കർമ്മം വികർമ്മം അധികാരികം അല്ലാത്തത് പാപകവുമാകുന്നു. അപ്പൊ നമ്മള് എല്ലാ കർമ്മം എന്ന് പറയുമ്പോൾ തന്നെ അത് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിനാണ് കർമ്മം എന്ന് പറയുന്നത്. അല്ലാത്തതിന് അകർമ്മം എന്ന് പറയുമ്പോൾ അത് ഭഗവാനെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. വികർമ്മം എന്ന് പറയുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് വികർമ്മം. അങ്ങനെ 3 തരം കർമ്മങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് കർമ്മം എന്ന് പറയുമ്പോൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ കർമ്മം എന്നും, വേദങ്ങൾക്ക് എതിരെ ചെയ്യുമ്പോൾ അതിനെ അകർമ്മം എന്നും, പിന്നെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുമ്പോൾ അതിനെ അകർമ്മം എന്നും പറയും. അങ്ങനെ 3 തരം കർമ്മത്തിനെ പറ്റി പറയുന്നുണ്ട്. കർമ്മത്തിന്റെ പ്രതികാരം രക്ഷ നേടണമെങ്കിൽ വേദവിദ്യ അനുസരിച്ച് പ്രവർത്തിക്കണം. നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അല്ല അറിയാതെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ, നമുക്ക് ആ പാപഫലങ്ങൾ ഏൽക്കാതിരിക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള വേദവിധി അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ ഇതാണ് നമ്മളെ പ്രോബ്ലം. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെ പോലുള്ളവർ ചിന്തിക്കുക, നമുക്ക് വേദം അറിയില്ല, കർമ്മം അറിയില്ല, നമുക്ക് ഒന്നും അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മളെല്ലാവരും. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞത് അത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. നമ്മളെ കലിയുഗത്തിൽ പ്രത്യേകിച്ച് നമ്മളെല്ലാവരും പതിതമായ ആത്മാക്കളാണ്. ഭഗവാന്റെ നാമം ജപിക്കുക, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ബാക്കിയൊക്കെ നമ്മളെല്ലാം അപ്പർ PhD ലെവലിലേക്കുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പോ LKG സ്റ്റുഡൻസിന് നമ്മളെ സംബന്ധിച്ച് സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഭഗവാന്റെ നാമം ജപിക്കുക. എവിടെ ചെന്നാലും ഏത് അമ്പലത്തിൽ എവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞ ഭഗവാന്റെ നാമം ജപിക്കാനാണ് പറയാ. അത് അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ചെയ്യേണ്ടത്. പരമദിവ്യോത്തമ പുരുഷന്റെ ശ്വാസത്തിൽ നിന്ന് നേരിട്ട് രൂപം കൊണ്ടവയാണ് വേദനിർദ്ദേശങ്ങൾ. അത് വേദത്തിനെ പറ്റി പറയുന്ന കാര്യങ്ങളാണ്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് വേദം എന്ന് പറയുന്നതാണ്. ഓരോ ഇന്ദ്രിയത്തിനുടെയും മറ്റു ഇന്ദ്രിയ പ്രവർത്തനം ചെയ്യാൻ ഭഗവാന് പ്രയാസമില്ല. പിന്നെ ഭഗവാന്റെ ശക്തിനെ പറ്റി പറയുന്നതാണ്. ഭഗവാൻ എന്ന് പറയുന്നത് നമുക്ക് കണ്ണുകൊണ്ട് കാണാനേ പറ്റുള്ളൂ. പക്ഷെ ഭഗവാന്റെ കണ്ണുകൊണ്ട് കഴിക്കാൻ പറ്റും, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് അതീന്ദ്രിയ അവസ്ഥ എന്ന് പറഞ്ഞത്. അതാണ് ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മുടെ ശരീരവും നമ്മുടെ ആത്മാവും വെവ്വേറെയാണ്. അതാണ് അതീന്ദ്രിയ അവസ്ഥ എന്ന് പറഞ്ഞത്. അതാണ് അതിന്റെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി അത് പറഞ്ഞ കണ്ണുകൊണ്ട് ഭഗവാന് ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പൊ അതാണ് ഭഗവാന്റെ അവസ്ഥ. അപ്പൊ കണ്ണുകൊണ്ടാണോ ഭക്ഷണം കഴിക്കുക, അതെല്ലാം പറഞ്ഞതിന്റെ ഉദ്ദേശം ആ അതീന്ദ്രിയ അവസ്ഥ അതാണ്. ഭൗതിക സുഖാസാധനത്തിൽ ആസക്തരായ ബദ്ധാത്മാക്കൾ അവരുടെ വഴി പിടിച്ച ആഗ്രഹങ്ങൾ നിറവേറ്റി മിഥ്യാസുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭഗവതാമം തിരുത്തിച്ചാൻ ഉതകുന്ന വിധത്തിലാണ് വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ. അതിന് പറഞ്ഞു മിഥ്യ സുഖങ്ങൾ. നമുക്കറിയാം ഇവിടുത്തെ സുഖങ്ങൾ എന്ന് പറഞ്ഞത് മായ പോലെയാണ്. അവിടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയാണ്. നമ്മളെ ആഗ്രഹങ്ങള് നമ്മൾ തീർക്കുന്നു, അപ്പോഴേക്ക് അടുത്ത ആഗ്രഹം വരുന്നു. എന്ത് കാരണം നമുക്ക് ആഗ്രഹങ്ങൾ തീരുന്നില്ല.
മനസ്സിലായി? നമുക്ക് അല്ലെങ്കിൽ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ തീരണം, അത് തീരാണ്ടാവേണ്ട അവസ്ഥയാണ്. അതാണ് പറയുന്നത് വ്യത്യാസം. ശരി, അങ്ങനെയാണെങ്കിലും അത് അനുഭവിച്ചതിന് ശേഷം അതിന് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, അത് നമുക്ക് അറിയാത്ത സുഖങ്ങൾ, നമ്മൾ അതാണ് സുഖം എന്ന് വിചാരിച്ചാലും അത് കിട്ടാനും നമുക്ക് വർക്ക് ചെയ്യണം. ആ വർക്ക് നമ്മൾ ചെയ്തു, അതിനനുസരിച്ച് പതുക്കെ പതുക്കെ നമ്മൾ ഉയർത്തി കൊണ്ടുപോകുന്നതാണ് വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ. കാരണം ഈ ഭൗതിക ലോകത്തിൽ സുഖം എന്നുള്ള വസ്തുതയില്ല, കാരണം ദുഃഖം മാത്രമേ ഉള്ളൂ. അതാണ് പറഞ്ഞത് സംസാര സാഗരാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴികളാണ് വേദങ്ങൾ പടിപടിയായിട്ട് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാം. വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ബലം ചെയ്യും. അപ്പൊ ഇത് രണ്ടും രണ്ടാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, നമുക്ക് വൈദിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് നമുക്ക് പോവാം. ഇപ്പൊ അതിനൊരവസ്ഥ നമുക്കില്ല, നമുക്ക് അതിനൊരു നോളജോ അതിനുള്ള സമയമോ അതിനുള്ള ശക്തിയോ ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തു പോവാം. കാരണം ഭഗവാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ എല്ലാതും സന്തോഷിക്കും. അതാണ് പറയുന്നത് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത്. ഇപ്പൊ മറ്റുള്ള ചെയ്ത ഒരു കുഴപ്പമില്ല, വളരെ ബെറ്റർ ആണ്. വേദങ്ങളിൽ അറിഞ്ഞ് വേദങ്ങളെ പഠിച്ച് വേദങ്ങളെ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ വളരെ ബെറ്റർ. പക്ഷെ അതും ചെയ്യാൻ പറ്റും. അത് കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഈ ജന്മം കൊണ്ട് നമ്മളെ പഠിച്ച അറിവ് കൊണ്ടോ ഒന്നും പഠിക്കാൻ നമുക്ക് കഴിയില്ല. നമുക്കറിയാം, വളരെ അപൂർവം മാത്രമേ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കൃഷ്ണാവബോധത്തിൽ പറഞ്ഞത്. അടുത്ത ശ്ലോകം. ഏവം പ്രവർത്തിത ചക്രം നാനുവർത്തയതീഹയാ അഗായുന്ദ്രിയയാ രാമോ മോകം പാർത്ഥ സജീവതി. പ്രിയ അർജുന, വേദങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സംവർത്തനത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ബലമില്ലാത്തതാണ്. അപ്പൊ രണ്ട് കാര്യമാണ് പറയുന്നത് ഇതില്. ഒന്നെന്ന് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാല് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ ജീവിതം നമ്മൾ പോവുകയാണെങ്കിൽ, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സത്യമേത് അസത്യമേത് ജ്ഞാനമേത് അജ്ഞാനമേതെന്നും കൂടെ അറിയാത്ത ഒരു അവസ്ഥയാണ് അല്ലെ നമ്മളെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവനും നമ്മളെ പാപം നിറഞ്ഞതായിരിക്കും. അതിന്റെ കർമ്മഫലങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ അനുഭവിച്ചിരിക്കും എന്ന് പറയുന്നത്. ഇന്ത്യ സന്ദർഭണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അപ്പൊ എന്ന് പറഞ്ഞത് അവന്റെ ജീവിതം ഇന്ദ്രിയം മാത്രമാണ് ലക്ഷ്യം എന്ന് കഴിഞ്ഞാൽ അവന്റെ ജീവിതം കൊണ്ട് ഒരു കാര്യവും ഇല്ല എന്നാ പറയുന്നത്. അവന്റെ ജീവിതം മൃഗങ്ങളെ പോലെ തീർന്നു പോകും, അത്രേ ഉള്ളൂ. അടുത്ത ജന്മം അവനും അറിയില്ല, കാരണം അവൻ എന്താണെന്ന് അവൻ ഇപ്പോഴത്തെ ഈ ജന്മം എന്താണെന്ന് അറിയില്ല, അതുപോലെ തന്നെ അടുത്ത ജന്മം എന്താണെന്ന് അറിയില്ല. അവൻ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അമൃത തുല്യമായിട്ട് തീരും എന്നാ പറഞ്ഞു. അപ്പൊ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും. ആ കാര്യങ്ങൾ എന്ന് പറയുന്നതാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ കർമ്മയോഗം, ദാനയോഗം, ഭക്തിയോഗം എന്നീ 3 വഴികൾ ഏതിലേരുമായാലും ശരി പ്രകൃതി നിയമങ്ങൾ അനുസരിച്ച് മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പല വഴികളുണ്ട് ഭഗവാനിലേക്ക് എത്താൻ. ആത്മസാക്ഷാത്കാരത്തിന് എത്താൻ ഒരു വഴി മാത്രമല്ല, ഈ കർമ്മയോഗത്തിലും കൂടെ എത്താം, ദാനയോഗത്തിലും എത്താം, ഭക്തിയോഗത്തിലെത്താം, ഹഠയോഗം, അങ്ങനെ അനവധി മെത്തേഡുകളുണ്ട്. ഏത് വഴിക്കാണെങ്കിലും പോവാം. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ആത്മസാക്ഷാത്കാരമായിരിക്കണം എന്നാ പറയുന്നത്. കാരണം നമ്മുടെ ജീവിതം അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് മൃഗമായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. പക്ഷെ മൃഗത്തിന്റെ അപ്പുറത്തായിട്ട് 84 ലക്ഷം വർഗങ്ങൾക്ക് ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്ന പറയുന്നത്. അപ്പൊ ഈ ജന്മം മറ്റുള്ളതിനെ പോലെ തന്നെ ജീവിച്ച് തീർക്കാനുള്ളതല്ല ഈ ജന്മം. ഈ ജന്മം എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരം. അത് നമുക്ക് പെട്ടെന്ന് പറ്റിയില്ല. കാരണം ഈ കർമ്മങ്ങളിൽ കൂടി ഇത്രയും ജന്തു വിഭാഗത്തിൽ കൂടി ഇറങ്ങി വന്നിട്ടുള്ളതാണ് നമ്മൾ. അപ്പൊ അതിനെ നമ്മൾ ശുദ്ധീകരിച്ചാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഇന്ദ്രിയ സുഖാസക്തരായവ യജ്ഞാനുഷ്ഠാനം കൊണ്ട് സ്വയം ശുദ്ധീകരിക്കുക തന്നെ വേണം. അപ്പൊ എന്താണ്? ഇന്ദ്രിയ സുഖത്തെ ആസക്തരായവർ, നമുക്ക് എല്ലാവർക്കും ഇന്ദ്രിയ സുഖം വേണം അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് ഒറ്റയടിക്ക് നമുക്ക് നിർത്താൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതിനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് യജ്ഞാനുഷ്ഠാനങ്ങൾ. നമ്മൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പറയണ അതിനു വേണ്ടിയാണ്. അത് ചെയ്യണ എന്തെന്ന് വെച്ചാൽ നമ്മളെ തന്നെ നമ്മൾ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. യജ്ഞാനുഷ്ഠാനത്തിൽ പരിശീലനം സിദ്ധിച്ചവർ തീർച്ചയായും കൃഷ്ണാവബോധം തേടും. അപ്പൊ അനുഷ്ഠാനങ്ങളും ഉപാസനകളും വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൃഷ്ണാബോധം ലഭിച്ചിരിക്കും. യജ്ഞാദികൾ ചെയ്തിട്ടും കൃഷ്ണാബോധം ഉദിക്കില്ലെങ്കിൽ അത്തരം വൈദ്യുതി വെറും സന്മാർഗ നിയമങ്ങളായേ കരുതാൻ കഴിയുള്ളൂ. അപ്പൊ എന്താണ്? നമ്മള്
ആ രീതിയിൽ നമ്മൾ അനുഷ്ഠാനങ്ങൾ ചെയ്ത് ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്ന പോലെ ചെയ്തു പോയി കഴിഞ്ഞാല് അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അവിടെ ഭക്തി നമ്മുടെ ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ വരികയും വേണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ബെറ്റർ ആണ്. കാരണം വൈദിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ സന്മാർഗമായിട്ടുള്ള കാര്യമുള്ള രീതിയിൽ പല കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ആ ശ്രേണിയെങ്കിലും നമുക്ക് കിട്ടും. നമുക്കറിയാം, ഇപ്പൊ നമ്മള് ഉദാഹരണത്തിന് പറയുമ്പോൾ നമുക്കറിയാം അഷ്ടാംഗ യോഗം നമുക്ക് അറിയാലോ, യോഗ പഠിക്കാൻ പോകുന്നത്. അവിടെ പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ച് ശാരീരികമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കും. പക്ഷെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന അഷ്ടാംഗ യോഗത്തിലെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്നാണ് സമാധി പൊസിഷൻ ആണ് അല്ലെ. അപ്പൊ അതിന്റെ ബെനിഫിറ്റ് ഇൻഡയറക്റ്റ് ആയിട്ട് അതിന്റെ സൈഡ് ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടും. പക്ഷെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സമാധി അല്ലെങ്കിൽ മുക്തി അല്ലെങ്കിൽ ഭഗവാനോടുള്ള സമർപ്പണം, ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാതും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പല വഴിയിലും പല രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത ശ്ലോകം. യസ്യാത്മരതീവസ്യ ആത്മതൃപ്തശ്ച മാനവ ആത്മന്വാച സദ്ദുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുന്നവനെ ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. ഇത് കർത്തവ്യങ്ങളൊന്നുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ. അല്ലാണ്ട് നമ്മൾ നാളെ തൊട്ട് നമുക്ക് കർത്തവ്യങ്ങൾ ഇല്ല എന്ന് വെച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഈ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞത് നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്നത് ആത്മസാക്ഷാത്കാരമാണ്. അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. കൃഷ്ണബോധം സിദ്ധിച്ച ഒരാൾക്ക് മേല് ഭൗതിക പ്രവർത്തനങ്ങൾ താല്പര്യമോ ആസക്തിയോ ഇല്ലാതാകുന്നു. ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കും തോറും നമുക്ക് ആത്മീയത കൂടുകയും ഭൗതിക തന്നെത്താനെ കുറഞ്ഞു വരികയും ചെയ്യും. നമ്മൾ ഭൗതിക ഡയറക്റ്റ് കുറയ്ക്കേണ്ട ആവശ്യമില്ല, അത് തന്നെത്താനെ കുറയും. അതാണ് ഭൗതിക പ്രവർത്തനം താല്പര്യമോ ആസക്തിയോ ഇല്ലാതാകുന്നു, കുറഞ്ഞു വരും അത്. കൃഷ്ണബോധം അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളെ ക്ലേശങ്ങൾ അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ആ ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടാവും. കൃഷ്ണബോധം ഉദിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് അനായകായ യജ്ഞാനിഷ്ഠൻ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ ഹൃദയ മാലിന്യങ്ങൾ ഒഴിഞ്ഞു പോവുകയും ഭഗവാനോട് ബന്ധത്തിന്റെ ശാശ്വത പൂർണ്ണ വിശ്വാസം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനുള്ള ആ വിശ്വാസം നമുക്ക് വരുന്നോടുകൂടി നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? യജ്ഞാനുഷ്ഠാനങ്ങൾ ഇത് മുഴുവൻ എന്തിനാ ചെയ്യുന്നത്? ഭഗവാനിലുള്ള വിശ്വാസം വളർത്താനാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് വിശ്വാസം വന്നു കഴിഞ്ഞാലോ ഇത്ര യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടതായ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പൊ നമ്മളെ മനസ്സിലുള്ള ജന്മജന്മാന്തരമായിട്ട് നമ്മളെ മനസ്സിൽ കൊണ്ടുവച്ചിട്ടുള്ള സഞ്ചിത കർമ്മങ്ങൾ, സഞ്ചിയിലിട്ട് കൊണ്ട് കൊണ്ടുപോന്നിട്ടുള്ളതാണ് നമ്മൾ പല കർമ്മങ്ങളും. അത് പതുക്കെ പതുക്കെ കരിച്ചു പോകും. ഭഗവാന് മാത്രമേ നമ്മളെ കർമ്മങ്ങളെ കരിച്ചു കളയാനുള്ള ശക്തിയുള്ളൂ. അതാണ് ഭഗവാൻ മുകുന്ദൻ എന്ന് പറഞ്ഞത്. ബാക്കിയുള്ള ദേവത സങ്കല്പത്തിന് അതില്ല അല്ലെ. നമുക്കറിയാവുന്നതാണ്. ഭഗവാൻ നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന സാധാരണ രീതിയിൽ മരിച്ച ശേഷമൊക്കെ നമ്മൾ ബലിയിടാറും പ്രതിതർപ്പണമൊക്കെ ചെയ്യാറുണ്ട്. അതിന്റെ നമ്മൾ മന്ത്രങ്ങളൊക്കെ ശ്രദ്ധിച്ചാലറിയാം, വിഷ്ണുപാദം പൂകണം എന്നാണ് അതിന്റെ ബേസിക് കൺസെപ്റ്റ്. വിഷ്ണു ലോകാണ്, മനസ്സിലായി. അപ്പൊ മുകുന്ദന് ഭഗവാന് മാത്രമേ ആ ശക്തിയുള്ളൂ. ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. 18ാമത്തെ ശ്ലോകം. നൈവ തസ്യ കൃതേനോർത്ത ന കൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കച്ചിദർത്തവ്യ പ്രാശയാം. ആത്മസാക്ഷാത്കാരം ലഭിച്ചതിന് തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം നിറവേറ്റത് കൊണ്ട് നേടാനായി ഒന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണമില്ല. അവന് മറ്റൊരു ജീവിതത്തെയും ആശ്രയിക്കേണ്ടതില്ല. അപ്പൊ ഇതിൽ പറയുന്നത് ആത്മസാക്ഷാത്കാരം ലഭിച്ചവനാണ്, മനസ്സിലായി. ആ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞു, ടോപ്പ് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞു, ആ വ്യക്തിക്ക് പിന്നെ വേറെ കർത്തവ്യങ്ങള് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ പറഞ്ഞു. അവിടെ പിന്നെ സ്വധർമ്മവോ മറ്റുള്ളവരെ കർമ്മവോ സ്വന്തം കർമ്മമോ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ടോപ്പിൽ എത്തിക്കഴിഞ്ഞു. അതാണ്. അതേവരെ നമ്മൾ പഠിക്കണം. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ അങ്ങനെ ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. അല്ലാത്തോടത്തോളം കാലം നമ്മൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൃഷ്ണബോധനായ ഭക്തൻ ദേവന്മാരിലോ മനുഷ്യരിലോ അഭയം തേടുകയില്ല. ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ, കൃഷ്ണബോധത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേവന്മാരിലോ മനുഷ്യരിലോ അഭയം തേടേണ്ട ആവശ്യം നമുക്ക് വരില്ല. ഭഗവാനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ളവരെ ദേവന്മാരായാലും മനുഷ്യന്മാരായാലും നമുക്ക് ആവശ്യമില്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായി ഒരു കർമ്മവും ചെയ്യാൻ ബാധ്യമില്ല. അതിന് പറഞ്ഞ അവിടെ എത്തിക്കഴിഞ്ഞാലാണ്, എത്തുന്ന വരെ നമ്മളെ സ്വതന്ത്രമൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്തു പോകാന്ന് മാത്രമേ ഉള്ളൂ അവിടെ എത്തുമ്പോ. അതാണ് അതിന്റെ പ്രത്യേകത. അവിടെ എത്തുമ്പോ ആ ആനന്ദം നമുക്ക് ലഭിച്ചേ. ഈ ആനന്ദത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുക. ആ പരമാനന്ദത്തിൽ എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളൊക്കെ ഭൗതിക ലോകത്തിലുള്ളത് നമുക്ക് കാര്യം അറിയാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിനൊക്കെ ഇമ്പോർട്ടൻസ് കുറയും. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര ആസക്ത ഹജരം കർമ്മ പരമാനോദി പുരുഷഃ
അതുകൊണ്ട് കർമ്മഫലാശ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുവാർ നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലേക്ക് എത്തിക്കും. അപ്പൊ എന്താണ് നമ്മള് എങ്ങനെയാണ് ഭഗവാനിലേക്ക് പോകേണ്ടത്, ആ വഴിയാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ചെയ്യേണ്ടത് കടമ എന്ന നിലയിൽ കർത്തവ്യം നിറവേറ്റുക. നമ്മളെ ഡ്യൂട്ടിയാണ് എന്ന് വിചാരിച്ചിട്ട് ആ കടമ നമ്മൾ ചെയ്യുന്നു, അതിൽ നമ്മൾ ബലം പ്രതീക്ഷിക്കാതിരിക്കുക. ആ ലെവലിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. നിഷ്കാമ പ്രവർത്തനം, അതാണ് നിഷ്കാമ പ്രവർത്തനം എന്ന് പറഞ്ഞത്. അതാണ് നമ്മൾ ബലം പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന പ്രവർത്തനത്തെയാണ് നിഷ്കാമ പ്രവർത്തനം എന്ന് പറയുന്നത്. അത് ഭക്തനെ പരമപദത്തിൽ എത്തിച്ചിരിക്കും. പരമപദം എന്നാൽ ഭക്തന്മാർക്കും ഭഗവാനും അവ്യക്തിവാദികൾക്കും മുക്തിയും ആണ്. അതായത് പരമപദം എന്ന് പറയുമ്പോൾ 2 ലെവലുണ്ട്. ഒന്ന് വ്യക്തിഗത ബാധയുണ്ട്, ഒന്ന് അവ്യക്തിഗത ബാധയുണ്ട്. അത് 2 തരം സങ്കല്പം, 2 രീതികളാണെന്ന് പറയാം. ഒന്ന് അവ്യക്തിവാദികൾ എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ മുഴുവനും പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തിയാണെന്നുള്ള ചിന്താഗതിയാണ് അവർക്കുള്ളത്. പിന്നെ ശരിക്കും ഭക്തൻ എന്ന് പറയുമ്പോൾ, വ്യക്തിഗതവാദികൾ എന്ന് പറയുമ്പോൾ അവരെ സങ്കല്പിച്ച് അവർക്ക് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നുള്ള സങ്കല്പമാണ്. അതാണ് പരമപദം എന്ന് പറയുന്നത്. ഭക്തന്മാർക്ക് വ്യക്തിഗത രൂപത്തിൽ ഭഗവാനെ ഞാൻ ആരാധിക്കണമെങ്കിൽ ഭഗവാന്റെ രൂപം കണ്ടിട്ട് ഞാൻ ആരാധിക്കണമല്ല. നമ്മള് പൂജ ചെയ്യണതൊക്കെ ഭഗവാന്റെ രൂപം കണ്ട ആ ശ്യാമസുന്ദര രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് അല്ലെ. അതാണ് ഭക്തൻ. മറ്റുള്ളവര് അവ്യക്തിഗതവാദി എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. അങ്ങനെ പല പല സമ്പ്രദായങ്ങളും പല പല ലെവലുകളുണ്ട്. അപ്പൊ അതില് അവര് ഒരു ഗ്രൂപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കംപ്ലീറ്റ് സ്പ്രെഡ് ആയിട്ടിരിക്കണം, അവ്യക്തിഗത ഭഗവാന്റെ രൂപം ഇല്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് മുക്തി ലഭിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവർക്ക് ആ മുക്തി പദം എന്ന് പറഞ്ഞ ലെവലുണ്ട്. അത് പറയുമ്പോൾ സായുജ്യ മുക്തി എന്നാ പറയുന്നത്. അതിൽ തന്നെ ഒരു 5 ലെവലുണ്ട്. സായുജ്യ മുക്തി, സാരൂപ്യ മുക്തി, സാലോക്യം, സാരൂപ്യം, ശ്രാഷ്ട്യം എന്ന് പറഞ്ഞ 5 തരം മുക്തികളുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അവർക്കും പല ലെവൽ, അത് അവരും ഭക്തന്മാർ തന്നെയാണ്. അവര് ഭക്തന്മാരല്ല, പക്ഷെ അവര് ആ ഭഗവാനെ കാണുന്നത് ഭഗവാന്റെ ഒരു രൂപത്തെയല്ല, ഒരു അവ്യക്തിഗത രൂപത്തെയാണ് അവര് ആരാധിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു നല്ല മനുഷ്യന് അഹിംസാനിരതനാകാം എന്നത് വ്യക്തിപരമായ ആഗ്രഹമാണ്. ഭഗവത് പ്രീതിക്ക് പ്രവർത്തിക്കുക എന്നത് ബലകാംക്ഷ കൂടാതെയുള്ള കർമ്മം. ഇതാണ് ഭഗവാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ട ഉത്കൃഷ്ടമായ കർമ്മം. അപ്പൊ നമുക്കൊരു നല്ല മനുഷ്യനാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്താ അഹിംസ അതൊക്കെ നമുക്ക് സ്വീകരിക്കാം. പക്ഷെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കർമ്മം ഭഗവാന് വേണ്ടി ഭഗവാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുക. അതാണ് ശരിക്കും ഉത്കൃഷ്ടമായിട്ടുള്ള ആ കർമ്മം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. 5 തരം മുക്തി പറഞ്ഞില്ല, അതൊന്ന് പേരുകളൊന്ന് പറയോ? ഹരേ കൃഷ്ണ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വരും, എന്നാലും ഞാൻ ജസ്റ്റ് ചോദിച്ചു നിനക്ക് പറയാം. അതായത് ആദ്യം സായുജ്യ മുക്തി, പിന്നെ സാരൂപ്യം, പിന്നെ സായുജ്യം, പിന്നെ സാമീപ്യം, പിന്നെ സാഷ്ട്യം. സാമീപ്യം, പിന്നെ സാഷ്ട്യം. അതായത് ഭഗവാനെ പോലെയുള്ള എല്ലാ ഗുണങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് അനുഭവിക്കേണ്ട രീതിയിലേക്കുള്ള ഒരവസ്ഥ. പിന്നെ ഭഗവാന്റെ ലോകത്ത് എത്താം. സായുജ്യം, സാരൂപ്യം, സാമീപ്യം, അതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം പറഞ്ഞു. സാരൂപ്യം, ഭഗവാന്റെ രൂപം. അത് കഴിഞ്ഞിട്ട് ആദ്യം സായുജ്യം, പിന്നെ സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ട്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതില് നമുക്ക് കേട്ടിട്ടുള്ളത് സായുജ്യം അടഞ്ഞ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും അല്ലെ. പല സ്ഥലത്തും നമുക്ക് കേട്ടിട്ടുണ്ടാവും സായുജ്യം അടഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന നാമസങ്കീർത്തനല്ലേ, അപ്പൊ നമ്മള് രൂപം വെച്ചിട്ട് എന്തിനാ ചെയ്യണത്? ഏത് ഭഗവാന് രൂപമുണ്ട്, നമുക്ക് ഭഗവാന് രൂപമുണ്ട്. അതാണ് തെറ്റിദ്ധാരണ. ഭഗവാന് രൂപമുണ്ട്, ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത് നമ്മൾ ആ ഭഗവാന്റെ പറഞ്ഞില്ല നാമത്തിൽ കൂടിയാണ് നമുക്ക് ഭഗവാനെ ആരാധിക്കേണ്ടതെന്ന് പറയുന്നത്. ഭഗവാന് രൂപം ഇല്ല എന്ന് പറയുന്നില്ല, ഭഗവാന് രൂപമുണ്ട്. പക്ഷെ നമ്മുടെ ഫസ്റ്റ് ലെവല് നമ്മൾ അത്തരം പതീതമായ ലെവലിലാണ് നമുക്ക് എടുക്കുന്നത്, മനസ്സിലായേ? അപ്പൊ പതീതമായ ലെവലിൽ നിന്ന് പതുക്കെ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും മനസ്സിലാവും. ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കലിയുഗത്തിലുള്ള കാരണം കൊണ്ട് നമ്മളെല്ലാ ആത്മാക്കളും പതിതമായ ആത്മാക്കളാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നാമാണ് ഫസ്റ്റ്, ബാക്കി ചെയ്യണ്ടെന്ന് പറഞ്ഞില്ല, പറയില്ല. നമ്മള് ABCD എഴുതിയിട്ട് പഠിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള എഴുതാൻ പാടുള്ളൂ നമ്മൾ. അല്ലാണ്ട് ABC പഠിക്കാണ്ട് നമ്മൾ മറ്റുള്ള എഴുതാൻ പറ്റില്ല. മനസ്സിലായോ? ക്ലിയർ ആയത്?
രൂപം ഒരു കോൺസെൻട്രേഷൻ, ഒരു പോയിന്റ്, ഒരു കോൺസെൻട്രേഷൻ നമുക്ക് മനസ്സിന് കിട്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആണോ ഈ രൂപം? അല്ല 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 അല്ല, അതിന് തെറ്റിദ്ധാരണ. അതൊന്ന് അതൊക്കെ നമ്മളെ സാധാരണ രീതിയിലുള്ള ചിന്താഗതി. ഒരു രൂപം ഉണ്ടാകുമ്പോൾ കോൺസെൻട്രേഷൻ കിട്ടും. നമ്മൾ കോൺസെൻട്രേഷൻ ഒന്നും വേണ്ടിയല്ല ഭഗവാന് പ്രാർത്ഥിക്കുന്നത്, മനസ്സിലായി? അത് നമ്മൾ അതങ്ങനത്തെ അതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്നൊക്കെ വിട്ട് കളയണം. കോൺസെൻട്രേഷൻ കിട്ടണമെങ്കിൽ വേറെ എന്തെങ്കിലും കുറെ പരിപാടികളുണ്ട്, നമുക്ക് അതങ്ങോട്ട് ചെയ്താൽ മതി. അതല്ല, ഇതെന്ന് പറഞ്ഞത് ഭഗവാൻ ഉണ്ട്, ഭഗവാൻ ഒരു രൂപമുണ്ട്, ആ ഭഗവാനെ നമ്മൾ ആരാധിക്കണം. അപ്പൊ അതില് നമ്മളെ 4 യുഗങ്ങളിലനുസരിച്ച് നമ്മ ഇപ്പൊ ആരാധിക്കാന്ന് പറഞ്ഞാൽ നാമജപത്തിലൂടെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൂടുതലും. അത് കാരണം നമ്മൾ നാമജപം ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ ഉയരുന്നോടുകൂടി നമുക്ക് പല കാര്യങ്ങളും ക്ലിയർ ആവും. അപ്പൊ നമുക്ക് പല ലെവലിൽ ഭഗവാനെ തന്നെ നേരിട്ട് സംസാരിക്കുന്ന ലെവലിലേക്കൊക്കെ നമ്മൾ ഉയരും. നമ്മളൊന്നും ഉയരില്ല കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ എത്ര ജന്മങ്ങൾ എടുക്കണമെന്ന് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ആ കൺസെപ്റ്റ് അതാണ്. കാരണം ഇതിലും ഭക്തന്മാർ അതും ആരാണ് ഭക്തന്മാര്? ചിലർക്കുണ്ടാവാം, പലരും പല ഭക്തന്മാരായിരിക്കും. ഹരേ കൃഷ്ണ. പറഞ്ഞു വന്നത് 20 അല്ലേ? സാമീപ്യം കഴിഞ്ഞിട്ട് സാലോകികാണോ പ്രഭുജി പറഞ്ഞത്? സാലോക്യം, ഭഗവാന്റെ ലോകം. സാലോകം, സാലോക്യം. ആ പിന്നെ സാഷ്ട്യം. സാഷ്ട്യം അത് കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ഗുണങ്ങള് ഭഗവാനാ. അടുത്തത് 20 അല്ലേ? 20 ഒന്ന് വായിക്കാം. കർമ്മണ്യേഹ സംസിദ്ധി ആസക്തജനഗാതയാ ലോക സംഗ്രഹമേ ബാപി സംപർശൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടതിരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? അതിനാൽ സാമാന്യ ജനം പഠിപ്പിക്കുന്ന നീ കർമ്മം ചെയ്യേണ്ടതിരിക്കുന്നു. അപ്പൊ ഇതും കർമ്മയോഗത്തിൽ തന്നെ പറഞ്ഞാണ്. കാരണം ജനക മുതലായ രാജാക്കന്മാർ അവരെന്ന് പറഞ്ഞത് ഋഷി ഈശ്വരന്മാരെന്ന് പറഞ്ഞ ലെവലിലേക്ക് ഉയർന്നിട്ടുള്ള വ്യക്തികളാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. നമ്മൾ വലിയ വലിയ ആചാര്യന്മാർ ചിന്തിച്ചു കഴിഞ്ഞാലും അവരൊക്കെ ആ മുക്തി അവസ്ഥയിലൊക്കെ എത്തിയ വ്യക്തികളാണ്. അവർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാൽ പോരാ, നിനക്ക് വേറെയും പല ഡ്യൂട്ടികളുണ്ട്. നമ്മൾ ഉയരുന്തോളും നമ്മളെ റെസ്പോൺസിബിലിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതാണ്. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കാനായി നീ കർമ്മം ചെയ്യേണ്ടതിരിക്കുന്നു. നമുക്കറിയാം, നമ്മളെ മുകളിലുള്ള വലിയ വലിയ വ്യക്തികള് അവര് നമുക്ക് പല കാര്യങ്ങൾ അറിയാണ്ട് അവർ ചെയ്യുന്ന കാര്യം കോപ്പി ചെയ്യാൻ ഒരു ടെൻഡൻസി നമ്മളെ കയ്യിലുണ്ട് അല്ലെ? അപ്പൊ നല്ല വ്യക്തികള് നല്ല കാര്യങ്ങൾ മറ്റുള്ള ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. കൃഷ്ണ പറഞ്ഞ സിദ്ധിച്ച ഒരാൾക്ക് ലൗകികമായ കാര്യങ്ങൾ താല്പര്യമില്ലെങ്കിലും എങ്ങനെ ജീവിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും സാമാന്യ ജനങ്ങളെ ഗ്രഹിക്കാൻ ആയി ഭക്തൻ കർമ്മനിരതനായിരിക്കണം. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് ആ ഭക്തന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിലും ആ ഭക്തന് വേണമെങ്കിൽ മാറി നിൽക്കാം. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ആ ഭക്തൻ സാമാന്യ ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നാണ് പറയുന്നത്. ജനകൻ മുതലായ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർ ആയതിനാൽ വൈദിക പ്രതിമകളുടെ അനുഷ്ഠാനങ്ങൾ ആവശ്യമില്ലായിരുന്നു. ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നതിന് വരെ വേണം നമുക്ക് അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ചെയ്യേണ്ടത്. ഒരു കുട്ടി പറയില്ലേ, സാധാരണ പറയില്ലേ, ഒരു കുട്ടി ചെറുപ്പത്തിലെ തന്നെ വാക്കർ പിടിച്ച് നടക്കുന്ന പോലെ തന്നെ അത് കഴിഞ്ഞ് കുറച്ചു കാലം ഞാൻ ആവശ്യമില്ല എന്ന പോലെ തന്നെ ജനകൻ എന്ന് പറഞ്ഞ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് വൈദിക അനുഷ്ഠാനങ്ങൾ ആവശ്യമില്ല. പക്ഷെ എന്നിരുന്നാലും ചെയ്യണ എന്തിനാണ്? മറ്റുള്ളവർക്ക് പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതേപോലെ ആയിരിക്കണം ഉന്നതമായിട്ടുള്ള വ്യക്തികളെ പറ്റിയാണ് അർജുനനെ പറ്റിയാണ് പറയുന്നത്. എങ്കിലും സാമാന്യ ജനങ്ങൾക്ക് മാതൃക കാണിക്കാൻ വേണ്ടി വിധിവിഹിതങ്ങളായ അനുഷ്ഠാനങ്ങൾ എല്ലാം അവർ ചെയ്തു പോന്നു. അപ്പൊ എത്ര ഉയർന്ന വ്യക്തികളാണെങ്കിലും ആത്മീയമായിട്ടും അല്ലെങ്കിൽ ഈവൻ ഭൗതികമായിട്ട് ആരാണെങ്കിലും അവരെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്തു പോരണം എന്നാണ് പറയുന്നത്. ഒരു സെക്കൻഡ്, ഇത് കഴിഞ്ഞ് 21 ഇട്ടാണ്. ഓക്കെ, സമയമായല്ലേ? അപ്പൊ നമുക്ക് നിർത്താം. നമ്മൾ ഇന്ന് എത്രാമത്തെ ശ്ലോകം തൊട്ട് തുടങ്ങിയത്? 9 തൊട്ടല്ലേ? ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകം പറയുന്നത് കുന്തിപതി സമൃദ്ധിക്ക് കൃഷ്ണ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്നിൽ അനുഷ്ഠിക്കാനാണ്. ഭൗതിക ലോകത്തെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കേണ്ട രീതിയിലെ കാര്യങ്ങൾ നമ്മൾ
ചെയ്യണം. പിന്നെ ഭഗവാൻ സൃഷ്ടിക്കുന്ന സമയത്ത് ദേവന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്, മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുണ്ട്, യജ്ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ യജ്ഞങ്ങൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ യജ്ഞങ്ങൾ ചെയ്തതുകൊണ്ട് ദേവന്മാർ സന്തുഷ്ടരാവും. അങ്ങനെ പരസ്പര ദേവന്മാരും മനുഷ്യരും നമ്മളെ പരസ്പര പ്രണയനം കൊണ്ട് രണ്ടുപേർക്കും പരമമായ ആ ശ്രേയസ് അനുഭവിക്കാൻ കഴിയും. പിന്നെ അടുത്തത് ദേവന്മാരെ നമ്മൾ എന്തുകൊണ്ട് ദേവന്മാരെ സന്തുഷ്ടരാക്കണം എന്ന് പറഞ്ഞത്, ഈ ദേവന്മാർക്കാണ് ഭഗവാൻ പല ചുമതലകളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ചുമതലകൾ അവർ വഹിക്കുന്നുണ്ട്. അപ്പൊ അവരെ സന്തോഷിപ്പിക്കേണ്ടതെന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. യജ്ഞത്തിൽ പിന്നെന്ന് പറയുന്നത് ഭഗവാന്റെ കാര്യത്തിൽ പറയുമ്പോൾ യജ്ഞങ്ങൾ നിവേദിക്കുന്ന ഭക്ഷണം, കാരണം നിവേദിക്കുന്ന ഭക്ഷണം ഭഗവത് ഭക്തന്മാർ അത് നമ്മൾ ഭുജിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളിൽ നിന്നും നമുക്ക് മുക്തനാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അതായത് അൾട്ടിമേറ്റ് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഭഗവാൻ അർപ്പിച്ചിരിക്കണം. പിന്നെ ഈ ചക്രാണ് പറയുന്നത്. നമുക്കറിയാം എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. അത് മഴ എന്ന് പറയുന്നത് യജ്ഞങ്ങൾ കൊണ്ടാണ് വരുന്നത്. അത് വിധിപൂർവ്വ കർമ്മങ്ങളായിട്ട് അതിന് ബന്ധമുണ്ട്. പിന്നെ വേദങ്ങളിൽ കറക്റ്റ് ആയിട്ട് വിവരിച്ചിട്ടുണ്ട് എന്തെല്ലാം കർമ്മവിധികൾ എന്താണെന്നും എങ്ങനെയാണ് ആത്മീയ സാക്ഷാത്കാരത്തിന് വേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ അതില് പറഞ്ഞിട്ടുണ്ട്. ഈ വേദങ്ങൾ വന്നിട്ടുള്ളത് തന്നെ ഭഗവാനിൽ നിന്നാണ്. പിന്നെ പറയുന്നത് വേദങ്ങൾ യജ്ഞം അനുഷ്ഠിക്കാത്ത, വേദങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കാത്തവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഇന്ദ്രിയത്തിന് വേണ്ടി ജീവിതം തീർക്കരുത്. ഇന്ദ്രിയ സന്ദർഭണത്തിന് വേണ്ടി നമ്മളെ ജീവിതം തീർക്കാൻ പാടില്ല. നമ്മളെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമായിരിക്കണം എന്നാ പറയുന്നത്. അടുത്ത് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ വേറെ ധർമ്മങ്ങളൊന്നുമില്ല. ആ പോയിന്റിലേക്ക് എത്തണം. അതിനു വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട രീതി, നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഏതൊരു പ്രവൃത്തിയും ബലാകാംക്ഷ കൂടാതെ ചെയ്യണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ പരമപദത്തിലെത്തും. പിന്നെ പറയുന്നത് ജനക മുതലായ രാജാക്കന്മാർ, വലിയ വലിയ ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ രാജർഷികൾ, രാജാക്കന്മാരാണെങ്കിലും ഋഷിമാരെ പോലെ ജീവിതം നയിച്ചവരെയാണ് രാജർഷികൾ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് ജനകൻ. അവരായാലും എന്താണ്, അവര് ആൾറെഡി മുക്താവസ്ഥയിലായിട്ടുണ്ട്. അവർക്ക് പ്രത്യേക അനുഷ്ഠാനങ്ങളൊന്നും ആവശ്യമില്ല. എന്നാലും അവരത് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾക്ക് അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം ഓക്കെ, ഇത്രയും വെച്ച് നിർത്താം നമുക്ക്. ഹരേ കൃഷ്ണ പ്രഭു. ആ ചാർട്ട് ഒന്ന് കാണിക്കാൻ പറ്റുമോ? 12-ാമത്തേല് പറഞ്ഞത് ഭഗവാനിൽ നിന്ന് വേദങ്ങൾ, അതുപോലെ തന്നെ കർമ്മങ്ങള്, സാക്രിഫൈസസ്, 12-ാമത്തെ ശ്ലോകം. അതിന്റെ ആ ചാർട്ട് ഒരെണ്ണം കാണിച്ചില്ലേ, ആ സൈക്കിൾ പോലെ കാണിച്ചില്ലേ? അത് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് കുറച്ച് സമയം പിടിക്കുക അത് പറയുന്നത്, പിന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി കേട്ടാ. അത് കുറച്ച് വലിയൊരു സബ്ജക്റ്റ്. അത് ഞാനത് കാണിച്ചു തരുന്നതുകൊണ്ട് പ്രശ്നമില്ല. അത് വലിയൊരു സബ്ജക്റ്റ്. അത് ഈ സ്ക്രീനിൽ വരേണ്ട. അത് 3rd ലെവലാകുമ്പോഴേക്കും ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പന്ത്രണ്ടിലല്ല, 12 15 വരെ. ഇത് യോഗ ലാഡർ അല്ലേ പറഞ്ഞത് മാതാജി? അല്ല, യോഗ ലാഡർ അല്ല. അത് കഴിഞ്ഞിട്ട് നമ്മള് ഇത് കാണിച്ചില്ലേ, 11. ഇതാണോ? ഗ്രെയിൻസ്, ലോഡ് വേണ്ട, ഡ്യൂട്ടീസ് കഴിഞ്ഞ് വരുന്നത് സാക്രിഫൈസ്. ഈ ലോഡ് എന്ന് തന്നെ പറഞ്ഞ തെറ്റാ. നമ്മൾ ഇതനുസരിച്ച് ഗോഡാ. ഇത് ഇംഗ്ലീഷുകാരുടെ ലോഡ്. ശരിക്കും ഗോഡാ. ലോഡ് എന്ന് പറഞ്ഞ തെറ്റാ. നമുക്ക് ഗോഡാ ഉള്ളത്, നമുക്ക് ലോഡില്ല. ഓക്കെ, ഡ്യൂട്ടീസ്. ഓക്കെ പ്രഭു. പിന്നെ പ്രഭു 23-ാം തീയതി നമ്മുടെ ഏകാദശിയാണ്. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയാണോ നമ്മള് പാരായണം ചെയ്യുന്നത്, ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത്? അതെ, എനിക്കറിയില്ല. നമ്മളെ ഗ്രൂപ്പിൽ തന്നെ 90% നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും. വല്ല ചേഞ്ചസ് പറയാം. അപ്പൊ ഈ സമയം തന്നെ ആയിരിക്കില്ലേ? അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. അത്
നാളെ ഒന്ന് ഓർമ്മിച്ചിരിക്കും മാതാജി, ഞാൻ ചോദിച്ചിട്ട് അത് പറയാം കേട്ടോ. 90% ഈ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും, ഈ ടൈം ആയിരിക്കാനാണ് സാധ്യത. കാരണം പല ഗ്രൂപ്പിലും പല ടൈമിങ്ങും പല നടക്കണല്ല, പല ക്ലാസ്സസ് നടക്കണാണ്. ഹരേ കൃഷ്ണ. പിന്നെ ഇന്നലെ പറഞ്ഞ നിങ്ങൾക്ക് ഡൗൺലോഡ് കിട്ടിയത് സർട്ടിഫിക്കറ്റുകളൊക്കെ? എനിക്ക് കിട്ടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും കിട്ടും അത്. കിട്ടാത്തവര് അഡ്മിനെ കോണ്ടാക്ട് ചെയ്യാം. മാതാജി ആരാ അഡ്മിൻ? മാതാജി ഞാനും ഉണ്ട്, സുജിത മാതാജി ഉണ്ട്. സുജിത മാതാജി. പ്രഭു സുജിത മാതാജി. ഓക്കെ. അപ്പൊ നാളെ കിട്ടാത്തവര് അഡ്മിൻസിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. വേറെ ഇഷ്യൂസിന് അവർ പറഞ്ഞു തരും. രണ്ടാമത്തേത് ഇന്നലെ ബുക്കിന്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ ബുക്ക് എല്ലാവരും വാങ്ങിക്കാം. അപ്പൊ ബുക്ക് വാങ്ങിക്കുമ്പോ അത് നമ്മൾ മെയിനായിട്ട് നിങ്ങൾ എല്ലാവരും ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് വളരെ ഈസിയാണ്. 90% ആമസോണിൽ ഡയറക്റ്റ് ആ ബുക്ക് കിട്ടും. എല്ലാ പറ്റാത്തവരും ഗ്രൂപ്പിൽ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അത് ഗുരുവായൂരുള്ള ജയപതാ സ്റ്റോറിന്റെ നമ്പറാണ്. അവിടെ പ്രഭു തന്നെയാണ് ചെയ്യുന്നത്. ആ പ്രഭു നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബുക്ക് കിട്ടും. അത് എത്ര 400-500 രൂപ റേഞ്ചിലാണ് ബുക്കിന്റെ റേറ്റ്. പിന്നെ വേറെ മാതാജി അയച്ചു തന്നു. ഓക്കെ, അയച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അയച്ചിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ അത് ചെയ്യാം. അപ്പൊ ഇനി എല്ലാവരും കോണ്ടാക്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. പ്രഭുജി ഒരു കാര്യം ചോദിക്കട്ടെ? നമ്മള് വർഷാവർഷം പിതൃബലി ചെയ്യേണ്ട കാര്യമുണ്ടോ? അന്നേരം പ്രതിബലി നമ്മൾ ചെയ്യണം. നമ്മളെ വിശ്വാസം അനുസരിച്ച് പ്രതിബലി ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിന് പല ഗുണങ്ങളാ പറയുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജീവാത്മാക്കിന് ചിലപ്പോൾ ശരീരം ലഭിച്ചില്ലായിരിക്കാം, പറയാൻ പറ്റില്ല. നമുക്ക് ആർക്കാണ് ജീവാത്മാക്കിന് നമുക്ക് ശരീരം ലഭിക്കാത്ത, മോശം കിട്ടാത്ത ജീവാത്മാക്കൾ ഉണ്ടാവുന്ന പറയുന്നത്. അത് നമ്മൾ 1-ാം അധ്യായത്തിൽ തന്നെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം മോശം ലഭിക്കാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ ജീവാത്മാവിന് ചിലപ്പോൾ ശരീരം ഈ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ചിലപ്പോ ആ സമയത്ത് തന്നെ കിട്ടിയിട്ടില്ല എന്ന് വരാം. അപ്പൊ അവര് ചെയ്ത കർമ്മങ്ങളെ കുറയ്ക്കുന്നതിന് വേണ്ടി ഭഗവാനോട് നമ്മ പ്രാർത്ഥിക്കണം. അവർക്ക് നല്ലൊരു ശരീരം ലഭിക്കണമേ, അല്ലെങ്കിൽ അവർക്ക് മോക്ഷപ്രാപ്തി ലഭിക്കണമേ എന്ന് നമ്മ പ്രാർത്ഥിക്കണത്. അത് പിന്നെ അതും കൂടാതെ നമ്മൾ ചെയ്യുമ്പോൾ വീണ്ടും പല ആത്മാക്കൾ ഉണ്ടാവാം. അവർക്ക് അവരെ പുത്രന്മാരും ചെയ്യാത്തവരുണ്ടാവാം. അങ്ങനെ ആത്മാക്കൾക്കുണ്ടാവാം. അതുകൊണ്ട് അവർക്കും കൂടി അതിന്റെ ഗുണം ലഭിക്കുകയാണെന്ന് പറയുന്നത്. അതായതുകൊണ്ട് നമ്മള് ഓരോ വർഷം നമുക്ക് അങ്ങനൊന്നും അച്ഛന് അങ്ങനൊന്നും ഇല്ല, അങ്ങനത്തെ പ്രശ്നം ഇല്ലെങ്കിലും നമ്മൾ എല്ലാവരും ചെയ്യണം എന്നാ പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു കടമയായിട്ട് എടുക്കണം എന്നാ പറയുന്നത്. അത് ഏറ്റവും നല്ല കാര്യങ്ങളാണ്. അല്ലാണ്ട് അതാണ് പറഞ്ഞത്. സാധാരണ ഒരു സങ്കല്പമാണ് അച്ഛനമ്മ എന്നല്ല. നമ്മൾ ചെയ്യുന്നത് എല്ലാ ജീവാത്മാക്കൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണത്. നമുക്ക് പേഴ്സണൽ ഇല്ലാതൊടുകൂടി നമ്മളെ മരണശേഷം പിന്നെ നമ്മളെ അച്ഛനമ്മ നമുക്ക് പറയാനില്ല. നമ്മളെ അച്ഛനമ്മ മരിച്ച, അല്ലെങ്കിൽ നമ്മളെ ബന്ധുമിത്രാദികൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ എന്റെ അച്ഛനമ്മ ഇല്ലല്ലോ അവിടെ. മനസ്സിലായില്ലേ? അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോ നമ്മൾ പിതൃക്കൾക്ക് ചെയ്യും. ചെയ്യണം. അത് നമ്മൾ ചെയ്യുന്നത് നമ്മളെ അച്ഛനമ്മ നമുക്ക് അത്ര അറ്റാച്ച്മെന്റ് ആയി നമ്മൾ കമ്പൽസറി ചെയ്യണം. അതാണ്. അത് നമ്മളത് ചെയ്തേ തീരും. മനസ്സിലായ? പക്ഷെ അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ബലം മറ്റുള്ള ആത്മാക്കൾക്ക് കിട്ടുമ്പോ അതിന്റെ പുണ്യം നമുക്ക് ലഭിക്കുന്നതാണ് പറയുന്നത്. മനസ്സിലായി? അതാണ് നമ്മുടെ ക്ഷേത്രങ്ങള് നമ്മൾക്ക് നമുക്ക് അച്ഛനല്ല, അച്ഛന്റെ അച്ഛനുണ്ട്, അച്ഛന്റെ അങ്ങനെ പോവല്ല. നമ്മളെ എത്ര തലമുറകളാണ് നമുക്ക് കണക്ഷൻ ഉള്ളത്. എന്റെ അച്ഛൻ മാത്രല്ല, അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അവർക്ക് അമ്മരം ഒക്കെ വലുതല്ലേ. മനസ്സിലായില്ലേ? പക്ഷെ നമ്മളിവിടെ അമ്പലത്തിൽ പോയിട്ട് അന്ന് പിതൃബലി ചെയ്യാൻ വേണ്ടി പോയപ്പോ അവര് പറഞ്ഞു അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോ ചെയ്യാൻ പാടില്ല, എന്നിട്ട് ചെയ്യാതെ പോന്നു. അതെന്ന് പറയാം, നമ്മളെ വിശ്വാസം തന്നെ നമുക്ക് പലർക്കും പലതും അറിയില്ല. മനസ്സിലായ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ് അതൊക്കെ. നമ്മൾ എന്തായാലും നല്ല കാര്യങ്ങൾക്ക് യാതൊരു ഇത് ചെയ്യണ്ട. ഇപ്പൊ ചിലര് പറയും ഭഗവാനെ പൂജിക്കാൻ പാടില്ല എന്ന് പറയും. അങ്ങനത്തെ വിശ്വാസങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. കാരണം ഭഗവാൻ അല്ലാന്ന് തിരിച്ചെടുക്കും. അതാണ് ഭഗവാനെ പൂജിക്കരുത് അങ്ങനൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഇതൊക്കെ വായിച്ചു നോക്കുമ്പോ ഫസ്റ്റ് അധ്യായത്തിൽ ആ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമ്മളിത് അറിയണം എന്ന് പറഞ്ഞത്, പഠിക്കണം എന്ന് പറയുന്നത് നമ്മള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ശരി, നിർത്തിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യേപിച്ച പതിനാം ഭാവനേപി വൈഷ്ണവേഭ്യോ നമ്മ അനന്തകോടി വൈഷ്ണവഭക്തർക്കിച്ച് ഗുരുവാദിക്കിച്ച് ഗുരുദേവിച്ച്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാം. നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.